المال والبنون زينة الحياة الدنيا നീ ഒരുമിച്ച് കൂട്ടുന്ന നിന്റെ മക്കളും നിന്റെ സമ്പത്തുകളും നിന്റെ കച്ചവടങ്ങളും നിന്റെ കൊട്ടാരങ്ങളുമെല്ലാം സീനത്തുൽ ഹയാത്തി ദുനിയാ ഈ ഭൗതികമായ ലോകത്ത് സുഖം കൊടുക്കുന്ന സാധനങ്ങളാണ്, ഈ ഭൗതികമായ ലോകത്ത് സൗന്ദര്യം കൂട്ടുന്ന വസ്തുക്കളാണ്. നീ പടുത്തുയർത്തുന്ന മനോഹരമായ കൊട്ടാരങ്ങളും നിന്റെ കോട്ടകളും നിന്റെ ബിസിനസ്സുകളും നിന്റെ സമ്പത്തുകളും നിന്റെ മനോഹരമായ മക്കളൊക്കെ ഉണ്ടെന്നും നിനക്ക് ആഹാരം വിജയിക്കാൻ സാധ്യമല്ല. നിനക്ക് ആഹാരമാകുന്ന ലോകത്ത് വിജയം വേണമോ? പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു ഉണർത്തുകയാണ്, അൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ ربك ثوابا وخير عملا നീ ചെയ്യുന്ന സ്വാലിഹായ സൽക്കർമ്മങ്ങള്, നീ നിർവഹിക്കുന്ന പരിശുദ്ധമായ നമസ്കാരങ്ങള്, നീ പിടിക്കുന്ന പരിശുദ്ധമായ വ്രതങ്ങള്, നീ കൊടുക്കുന്ന ദാനധർമ്മങ്ങള്, നീ കൊടുക്കുന്ന സംഭാവനകള്, 10, 25, 30 വയസ്സായിട്ട് വിവാഹവും വിവാഹ ജീവിതവും ഒരു സ്വപ്നമായി കണ്ടുകൊണ്ട് വീട്ടിനകത്ത് കരഞ്ഞ് കണ്ണുനീര് കുടിച്ചുകൊണ്ടിരിക്കുന്ന പെൺകൊടിമാരെ കെട്ടിക്കാൻ വേണ്ടി നിന്റെ സമ്പത്തിന്റെ ഒരു വിഹിതം നീ ചെലവഴിച്ചാൽ, അള്ളാഹുവിന്റെ മസ്ജിദുകൾക്ക് വേണ്ടി നിന്റെ സമ്പത്തിന്റെ ഒരു വിഹിതം നീ ചെലവഴിച്ചാല്, നീ ചെയ്യുന്ന സൽക്കർമ്മങ്ങള്, നീ ചൊല്ലുന്ന ദിക്റുകള്, നീ ഓതുന്ന പരിശുദ്ധ ഖുർആനുകള്, നീ ചൊല്ലുന്ന തസ്ബീഹുകള്, ഇതുകൊണ്ടല്ലാതെ നിനക്ക് ആഖിറത്തിൽ വിജയിക്കാൻ സാധ്യമല്ലെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ ബയ്യൻ അല്ലാഹു അസ്സ വജൽ. ഖുർആൻ പറയുന്നു, خلق لكم ما في الارض جميعا ഈ പ്രപഞ്ചത്തിലുള്ളത് മുഴുവനും നിങ്ങൾക്ക് വേണ്ടി ആ സൃഷ്ടിച്ചത്. പക്ഷേ നിന്റെ പിന്നാലെ മാത്രം പോകാനല്ല, നീ വീട് വെക്കാൻ വേണ്ടി മാത്രമല്ല, നീ മക്കളെ വളർത്താൻ വേണ്ടി മാത്രമല്ല, മറ്റുള്ള സുഖ സൗകര്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് മാത്രം ജീവിക്കാനല്ല പിന്നെയോ? നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചത് എനിക്ക് ഇബാദത്ത് ചെയ്യാനാണ്, അല്ലാതെ നിങ്ങളെ ആരെയും ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം, നമുക്ക് ഈമാൻ അതിനുണ്ടാകണം. ഈമാനാണ് മനുഷ്യന്റെ അതിന് മുഖ്യം, ആ മുഖ്യമായ ഘടകം ഈമാൻ ഉണ്ടാകണം. എങ്ങനെ ഈമാൻ ഉണ്ടാകും? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സലാസുൻ മൂന്ന് കാര്യങ്ങൾ ആരുടെ ജീവിതത്തിലുണ്ടോ ആ സലാസുൻ മങ്കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ. മൂന്ന് കാര്യം ആരുടെ ജീവിതത്തിലുണ്ടോ അവൻ ഈമാനുള്ളവനായി, അവൻ ഈമാനിന്റെ മാധുര്യം നേടിയെടുത്തവനായിരുന്ന പരിശുദ്ധ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ ഒന്നാമത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്, അല്ലാഹു വറസൂലുഹു അഹബ്ബു ഇലൈഹി മിമ്മാ സിവാഹുമാ. ഒന്നാമത് നിനക്ക് ഈമാൻ ഉണ്ടാകാൻ ഒന്നാമത്തെ കാരണം അല്ലാഹും അവന്റെ റസൂലും നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ സുഖങ്ങളെക്കാളും നീ ഇഷ്ടപ്പെടുന്നവനായിരിക്കണം. ഒന്നാമത്തെ കാര്യം അല്ലാഹു, രണ്ടാമത് അല്ലാഹുവും റസൂലും ഒന്നാമത്തെ കാര്യം. നമ്മുടെ മക്കളെക്കാൾ, കുടുംബങ്ങളെക്കാൾ, ജീവിതത്തിലുണ്ടാകുന്ന സർവ്വ സുഖങ്ങളെക്കാൾ ഈ ഭൗതിക ലോകത്ത് എന്തെല്ലാം സുഖങ്ങളും സന്തോഷങ്ങളും ആനന്ദങ്ങളും ഉണ്ടോ ആ വസ്തുക്കളെക്കാൾ എല്ലാം അല്ലാഹുവിനെ സ്നേഹിക്കുന്നത് വരെ നമുക്ക് ആർക്കും ഈമാൻ ഉണ്ടാകുകയും ഇല്ല എന്ന് പരിശുദ്ധ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നബിയേ, പറഞ്ഞു കൊടുക്ക നബിയെ അനുയായികളോട്, ഖുൽ ഇൻ ഖാനാ ആബാഉകും വഅബ്നാഉകും വഇഖ്വാനുകും വഅസ്വാജുകും വഅശീറതുകും വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ വതിജാരത്തുൻ തഖ്ശൗന കസാദഹാ വമസാകിനു തർളൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി وجهاد في سبيله فتربصوا حتى يأتي الله بأمره. ഖുർആൻ പറയുകയാണ്, നിങ്ങൾ എങ്ങനെ അല്ലാഹുവിനെ സ്നേഹിക്കാനുള്ളത്? ഖുൽ നബിയേ, പറഞ്ഞു കൊടുക്ക നബിയേ, ഇങ്കാന ആബാവുക്കും നിന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളേക്കാൾ, വഅബ്നാഉകും നിന്റെ പ്രിയപ്പെട്ട മക്കളേക്കാൾ, വഅസ്വാജുകും നിന്റെ പ്രിയപ്പെട്ട ഭാര്യയേക്കാൾ, അതുപോലെ നിന്റെ പ്രിയപ്പെട്ട നിന്റെ സന്താനത്തിനേക്കാൾ, നിന്റെ സമ്പത്തിനേക്കാൾ, നീ പടുത്തുയർത്തിയ മനോഹരമായ കൊട്ടാരങ്ങളേക്കാൾ, നീ പടുത്തുയർത്ത മനോഹരമായ ബംഗ്ലാവുകളേക്കാൾ, നീ നഷ്ടം വരുമെന്ന് ഭയന്നുകൊണ്ട് ജീവിക്കുന്ന രാപകരില്ലാതെ
കൂടാതെ ആ ചിന്തയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നിന്റെ സമ്പത്തിനേക്കാൾ അല്ലാഹുവിനെ സ്നേഹം വെക്കാതെ അവന്റെ ഹബീബിനെ ഇഷ്ടം വെക്കാതെ നിങ്ങൾ ആരും യഥാർത്ഥ വിശ്വാസിയായി തീരുകയില്ലെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ ബയ്യൻ അല്ലാഹു അസ്സ വജൽ. നിങ്ങൾക്കറിയില്ലേ മഹാനായ ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹി ഹിജ്റ 198 തന്റെ 27-ാമത്തെ വയസ്സിൽ ബൽഹ സാമ്രാജ്യത്തിന്റെ അധിപനായി മാറിയ ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി തആലാ അദ്ദേഹത്തിന് അറിയപ്പെട്ടത് ത്യാഗികളുടെ സുൽത്താൻ എന്നാണ്. ഈ വിശേഷണങ്ങൾ അദ്ദേഹത്തിന് കിട്ടുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ജീവിതം എന്തായിരുന്നു എന്നാണ് നമ്മൾ പഠിക്കാനുള്ളത്. ഈ ഭൗതികമായ സുഖങ്ങളുടെ പൂമെത്തയിൽ മയങ്ങിക്കിടന്ന ബൽഹ സാമ്രാജ്യത്തിന്റെ സേച്ഛാധിപതി, മിന്നിത്തിളങ്ങുന്ന കൊട്ടാരങ്ങളിലും പൊട്ടിച്ചിരിക്കുന്ന പൂന്തോട്ടങ്ങളിലും മറ്റ് സുഖ സൗകര്യങ്ങളെല്ലാം മതിവരോളം ജീവിതത്തിൽ കൊണ്ടു നടന്ന് സുഖമനുഭവിച്ച ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി തആലാ മിന്നാമിനുങ്ങായ ദുനിയാവിന്റെ മിന്നല കണ്ടിട്ടത് സ്വർണമാണ് തെറ്റിദ്ധരിച്ചു പോയി അതിന്റെ പിന്നാലെ പോയ ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി തആലാ അവസാനം ലോകരു മുഴുവനും ഈ ഭൂമിയിലുള്ള സർവ്വജനങ്ങളും ആ പേര് കേൾക്കുമ്പോൾ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് ഉറക്കെ ഉറക്കെ ഉച്ചരിക്കുമാർ ഈ ലോകത്തിൽ അറിയപ്പെട്ട ത്യാഗികളുടെ സുൽത്താനായി മാറി. എന്തുകൊണ്ടാണെന്ന് അറിയുമോ? അദ്ദേഹം എങ്ങനെയാണ് ആ തന്റെ കൊട്ടാര തന്റെ സുഖങ്ങളും തന്റെ സൗഭാഗ്യങ്ങളും ആ ബൽഹ സാമ്രാജ്യത്തിന്റെ അധികാരങ്ങളും ഒക്കെ വലിച്ചെറിയാൻ കാരണമെന്താ? ഒരു ദിവസം ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി തആലാഹു പരിവാരങ്ങളുമായി കൊട്ടാരമുറ്റത്തിലുള്ള പൂന്തോട്ടത്തിൽ ആ പൊട്ടിച്ചിരിക്കുന്ന പൂന്തോട്ടത്തിൽ സല്ലപിച്ചിട്ട് തിരിച്ചു കടന്നു വരുമ്പോൾ തന്റെ കൊട്ടാരത്തിന്റെ അകത്ത് തന്റെ അരമനയിൽ താൻ കിടക്കുന്ന താനും തന്റെ ഭാര്യയും മാത്രം കിടക്കുന്ന മനോഹരമായ വിശാലമായ കട്ടിലിൽ വിരിച്ചിരിക്കുന്ന പട്ടിന്റെ മെത്തയിൽ താരത്തിൽ തൂത്തു വൃത്തിയാക്കുന്ന തൂപ്പുകാരിയായ പെണ്ണ് കിടന്നുറങ്ങുകയാണ്. രാജാവ് കണ്ട് അത്ഭുതപ്പെട്ടുപോയി, അന്തം വിട്ടുപോയി, അവിടെ ഒന്ന് നിൽക്കുകയാണ്, അന്തം വിട്ടു നിൽക്കുകയാണ്. രാജാവ് അലറിയൊന്ന് വിളിച്ചു, പെണ്ണ് ഞെട്ടി ഉണർന്നു. ഉറക്കത്തിന് ഞെട്ടി ഉണർന്ന ആ പെണ്ണ് കിടക്കടാ നിന്ന് വിറക്കുകയാണ്. ആ വിറച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണിന്റെ മുഖത്ത് ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി തആലാഹു 2-3 അടി വെച്ച് കൊടുക്കുക. ഈ അടി അങ്ങോട്ട് കിട്ടിയപ്പോ ഈ പെണ്ണ് പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. പിന്നെന്തോ ആലോചിച്ചിട്ട് ആ പെണ്ണ് പൊട്ടി പൊട്ടി കരയുന്നു. രാജാവ് ചോദിച്ചു, അല്ല നിനക്കെന്താ പെണ്ണ് ഭ്രാന്ത് പിടിപെട്ടു? ഞാനും എന്റെ ഭാര്യയും കിടക്കുന്ന കൊട്ടാരത്തിൽ അരമനയ്ക്കകത്ത് നീ കയറി കിടക്കുന്നു, അതിന് ശിക്ഷിച്ചതിന് നീ അടി ചിരിക്കുന്നു, പിന്നെ എന്തോ ആലോചിച്ച് കരയുന്നു, നിനക്കെന്തോ ഭ്രാന്ത് പിടിപെട്ടു. ഈ പെണ്ണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തലതാഴ്ത്തിയിട്ട് പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, അങ്ങ് കൊട്ടാരമുറ്റത്തിലുള്ള പൂന്തോട്ടത്തിൽ സല്ലപിക്കാൻ പോയപ്പോൾ അങ്ങയുടെ അരമന തൂത്ത് വൃത്തിയാക്കാൻ ഞാൻ ഈ കൊട്ടാരത്തിനകത്തേക്ക് കടന്നു വന്നതാണ്. ഞാൻ കടന്നു വരുമ്പോൾ അങ്ങയുടെ അരമന തൂത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മനോഹരമായ പട്ടിന്റെ മെത്ത കണ്ടപ്പോൾ അതിന്റെ സുഖമെന്തെന്നറിയാ ഞാനൊന്ന് തൊട്ടു നോക്കിയതാ. ഞാനൊന്ന് തൊട്ടു നോക്കിയപ്പോൾ എന്തോ ഒരു രസമാ എനിക്ക് അനുഭവപ്പെട്ടതാ. എന്നാലും ഇരുന്ന് നോക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാനൊന്ന് ഇരുന്ന് നോക്കിയപ്പോൾ സുബ്ഹാനല്ലാഹ്, എനിക്ക് അനുഭവപ്പെട്ട ആനന്ദം എത്രയോ വലുതാണ്. എന്നാലൊന്ന് കിടന്നാൽ എത്ര സുഖമുണ്ടെന്നറിയാൻ പരിപരുത്ത തറയിലും പരിപരുത്ത പായലും കിടന്ന് ശരീരത്തിന് തഴമ്പ് പിടിച്ചു പോയ എന്റെ ശരീരം ഈ മനോഹരമായ പട്ടിന്റെ മെത്തയിലൊന്ന് കിടന്നാൽ എത്ര സുഖമുണ്ടെന്നറിയാ ഞാനൊന്ന് കിടന്നപ്പോൾ ആ സുഖത്തിന്റെ മാസ്മരീകതയില് ആ സുഖത്തിന്റെ രസത്തില് ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയതാണ്. മഹാരാജാവേ, എനിക്ക് ക്ഷമിക്കണം മഹാരാജാവേ, എനിക്ക് മാപ്പ് തരണേ എന്ന് പറഞ്ഞുകൊണ്ട് തലകുനിച്ചു നിൽക്കുന്ന പെണ്ണിനോട് ഇബ്രാഹിം ചോദിച്ചു, അല്ല നീ എന്തിനാണ് ചിരിച്ചതെന്ന് പറഞ്ഞില്ലല്ലോ. അല്ലയോ രാജാവേ, ഞാൻ ചിരിച്ചത് എന്തിനാണെന്നറിയണ്ടേ? രാജാവായ യജമാനനായ അങ്ങയുടെ ശരീരം അങ്ങയുടെ ഈ പരിശുദ്ധമായ പുണ്യഭൂമേനി എന്റെ ശരീരത്തിനോടൊന്ന് ചേരാ. ഞാൻ എത്രയോ നാളുകൾ കൊണ്ട് ആഗ്രഹിക്കുന്നതാ. ഇന്നെങ്കിലും ഈ നിലയിലെങ്കിലോ അങ്ങയുടെ മർദ്ദനത്തിലൂടെയെങ്കിലോ അങ്ങയുടെ പുണ്യമാക്കപ്പെട്ട ഈ ഭൂമേനി എന്റെ ശരീരത്തിലോട്ട് തൊട്ടപ്പോൾ എനിക്ക് കിട്ടിയ അനുഭൂതി എത്രയോ വർഷങ്ങൾ കൊണ്ട് ഞാൻ കാത്തിരിക്കുന്ന ആഗ്രഹം എനിക്ക് നിറവേറ്റി കിട്ടിയതിന്റെ സന്തോഷം കൊണ്ട് ഞാൻ ചിരിച്ചു പോയതാണ് രാജാവേ.
പിന്നെന്തിനാണ് ഞാൻ കരഞ്ഞതെന്നറിയണ്ടേ? ഏതാനും നിമിഷം മാത്രം ഈ പട്ടിന്റെ മെത്തയിൽ കിടന്ന് സുഖജീവിതം അനുഭവിച്ച എനിക്ക് എന്റെ ജമാനനായ അങ്ങയിൽ നിന്നും ഇത്രത്തോളം പ്രഹരം കിട്ടിയെങ്കില് ജീവിതകാലം മുഴുവനും ഈ പരിശുദ്ധമായ ഈ പട്ടിന്റെ മെത്തയിൽ കിടന്ന് ജീവിത സുഖജീവിതം നയിക്കുന്ന താങ്കൾക്ക് താങ്കളുടെ ജമാനനായ റബ്ബിൽ നിന്ന് കിട്ടുന്ന ആടി എത്രയോ ശക്തമായിരിക്കോ. അത് ഞാൻ ഓർത്തിട്ട് എന്റെ ജമാനൻ ഇത് അനുഭവിക്കേണ്ടി വരുമോ എന്നോർത്തിട്ട് അതോർത്താണ് ഞാൻ പൊട്ടിക്കരഞ്ഞു പോയതെന്ന് ആ പെണ്ണ് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, രാജാവ് പെണ്ണൊന്നും മിണ്ടിയില്ല. രാജാവ് ചിന്തിക്കാൻ തുടങ്ങി, ശരിയാണ്, വേറൊന്നും മിണ്ടിയില്ല, പെണ്ണിനെ ഇറക്കി വിട്ടു. ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി തആല അൻഹു കൊട്ടാരത്തിന് മുകളിൽ ഇരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട്, എനിക്ക് ഈ വഴിയമ്പലത്തിലൊന്ന് താമസിക്കണം, എനിക്ക് ഈ വഴിയമ്പലത്തിലൊന്ന് താമസിക്കണം എന്ന് പറഞ്ഞ് കാവൽക്കാരുമായി മല്ലുവെക്കുകയാണ്. കാവൽക്കാർ പറഞ്ഞത് ആരാ പറഞ്ഞത് ഈ വഴിയമ്പലമാണ് സത്രമാണെന്ന്? നിന്നോട് ആര് പറഞ്ഞു? നീ ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞ് തള്ളിവിടുകയാണ്. അദ്ദേഹം പോകാൻ കൂട്ടാക്കുന്ന ഒരു ഫക്കീറായ മനുഷ്യൻ ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹി കൊട്ടാരത്തിന് മുകളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുക. ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി തആല അൻഹു പറഞ്ഞു, അദ്ദേഹത്തിന് കടത്തിവിടുക. ആ ഫക്കീറായ മനുഷ്യൻ ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി തആല അൻഹുവിന്റെ അടുക്കലേക്ക് ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് ഈ സത്രത്തിൽ ഈ വഴിയമ്പലത്തിൽ എനിക്കൊരു ദിവസം തങ്ങാൻ സൗകര്യം തരണം. രാജാവ് ചോദിച്ചു, അല്ല, നിന്നോട് ആരാ പറഞ്ഞത് വഴിയമ്പലമാണ് ഇത് സത്രമാണെന്ന്? ഇത് രാജകീയ കൊട്ടാരമല്ലേ? ഇത് സിംഹാസനമല്ലേ? ആരാ പറഞ്ഞത് വഴിയമ്പലമാണെന്ന്? ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, അല്ല രാജാവേ, ഞാൻ താങ്കളോടൊന്ന് ചോദിക്കട്ടെയോ, ഇത് വഴിയമ്പലമല്ലെങ്കിൽ പിന്നെന്താണ് ഈ കൊട്ടാരത്തിലെ വർഷങ്ങളോളമായ ഭരണം നടത്തിയ നേതാക്കന്മാരെവിടെ പോയി? അങ്ങയുടെ പിതാവാകും അദ്ദേഹം ഇവിടെ ഭരണം നടത്തിയതല്ലേ? അദ്ദേഹത്തിന്റെ പിതാവ് ഭരണം നടത്തിയതല്ലേ? പല നേതാക്കന്മാരെ ഭരണം നടത്തിയതല്ലേ? അവരെല്ലാം എവിടെ പോയി രാജാവേ? രാജാവ് പറഞ്ഞു, അവരെല്ലാം മരിച്ചുപോയി, നിങ്ങൾ അറിഞ്ഞില്ലോ? അതാ ഞാൻ പറഞ്ഞത് രാജാവേ, ഇതൊരു വഴിയമ്പലമാണെന്ന്, ഇതൊരു വഴിയമ്പലമാണെന്ന് അതാണ് ഞാൻ പറഞ്ഞത്. കുറച്ചു നാൾ അവിടെ ജീവിക്കുന്നു, കുറച്ചു നാൾ ജീവിച്ചിട്ട് അവര് മരണപ്പെട്ടു പോകുന്നു, അവിടെ പിങ്കാവിൽ കടന്നു വരണോ? അങ്ങവിടെ ജീവിക്കുന്നു, കുറച്ചു നാൾ ഇവിടെ സുഖം അനുഭവിക്കുന്നു, താങ്കളും മരിച്ചു പോകുന്നു, താങ്കളുടെ പുത്രന്മാരുടെ ഭരണം ഏറ്റെടുത്ത് നടത്തുന്നു, ഇതൊരു വഴിയമ്പലമാണെന്ന് ഞാൻ അതാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരാ, രാജാവൊന്നും മിണ്ടിയില്ല. ആ സഹോദരൻ അവിടെ നിന്ന ഫക്കീറായ മനുഷ്യൻ അപ്രത്യക്ഷനാകുകയാണ്. രാജാവ് ചിന്തിച്ചു, അതെ, ശരിയാണല്ലോ, എന്റെ പിതാവ് ഇവിടെ ഭരണം നടത്തിയിട്ടുണ്ട്, എന്റെ പൂർവീകരെല്ലാം ഇവിടെ ഭരണം നടത്തിയിട്ടുണ്ട്, അവരാരും സിംഹാസനം കൊണ്ടുപോയില്ല, അവരാരും കൊട്ടാരം കൊണ്ടുപോയില്ല, അവരുടെ ശരീരങ്ങളും ഈ കൊട്ടാരത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടില്ല, അവരെല്ലാവരുടെയും ആരുടെ മണ്ണിനകത്തേക്ക് താഴ്ത്തിയതല്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഈ സന്ദർഭത്തിൽ ഈ സദസ്സിൽ ഇരുന്നുകൊണ്ട് കടക്കൽ മുസ്ലിം ജമാഅത്തിന്റെ ഈ വാദ സംഘടിപ്പിച്ചുകൊണ്ട് ഈ സദസ്സിൽ കേൾക്കാൻ വന്നിരിക്കുന്ന എന്റെ ശ്രോതാക്കളെ, വാദ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വിനീതൻ ഉൾപ്പെടെ ചിന്തിക്കാൻ വേണ്ടി പറയുകയാണ്, രാജാവെല്ലാം മറന്നുപോയി, രാജാവിന്റെ സുഖങ്ങൾ ഓരോന്ന് മറക്കുകയാണ്. രാജാവ് ചിന്തിച്ചു, എനിക്കും ഇവിടെ ജീവിതം ശാശ്വതമല്ല, ഞാനും മരിക്കാനുള്ളതാണല്ലോ. രാജാവ് തന്റെ പരിവാരങ്ങളെ വിളിക്കുകയാണ്, തന്റെ പട്ടാളക്കാരെ കൊട്ടാര വളപ്പിലേക്ക് വിളിച്ചുകൊണ്ട് രാജാവ് പറയുകയാണ്, അല്ലയോ പട്ടാളക്കാരെ, ഇനി കൊട്ടാരത്തില് അലങ്കാരത്തിന് വേണ്ടി കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കുകൾ ഇനി കത്താൻ പാടില്ല. സർവ വിളക്കുകളും അലങ്കാരത്തിന്റെ വിളക്കുകളും തമിച്ചു കളയൂ. ഈ കൊട്ടാരത്തിൽ സുഖം തന്നുകൊണ്ടിരുന്ന നൃത്തകിമാരിന് ഈ കൊട്ടാരത്തിൽ വേണ്ട, സംഗീതജ്ഞന് കൊട്ടാരത്തിൽ വേണ്ട, ഈ കൊട്ടാരത്തിൽ ഗാനമേള വേണ്ട, ഈ കൊട്ടാരത്തിന് പരിശുദ്ധ ഖുർആനിന്റെ മധുര മനോഹരമായ ശബ്ദമല്ലാതെ ഒന്നും ഈ കൊട്ടാരത്തിൽ മുഴങ്ങി കേൾക്കാൻ പാടില്ല. ഈ കൊട്ടാരത്തിൽ അല്ലാഹുവിനെ ദിക്റല്ലാതെ, അല്ലാഹുവിനെ കുറിച്ച് ഓർക്കലല്ലാതെ ഈ കൊട്ടാരത്തിൽ ഇനി ആ ശബ്ദമേ വരാൻ പാടില്ല. പരിശുദ്ധമായ ആ കൊട്ടാരത്തിൽ ഖുർആനിന്റെ ശബ്ദം കൊണ്ട് പിന്നെ അന്തരീക്ഷം മുഖരിതമാകുകയാണ്. രാജാവ് ഇങ്ങനെ ഖുർആന് മോതി ദിക്റും ചൊല്ലി ദിവസങ്ങൾ ഇങ്ങനെ തള്ളി നീക്കി അങ്ങനെ കഴിഞ്ഞുകൂടുന്നതിന്റെ ഇടയിൽ
നേരത്തെ പറഞ്ഞതുപോലെ കൊട്ടാരത്തിന്റെ താഴെ ഒരു ശബ്ദം. കാവൽക്കാരും ഒരു ഫക്കീറുമായ ഫക്കീറായ മനുഷ്യൻ തമ്മിൽ ആ മല്ലിടുകയാണ്. എന്റെ ഒട്ടകത്തെ കണ്ടവരുണ്ടോ, എന്റെ ഒട്ടകത്തെ കണ്ടവരുണ്ടോ, എന്റെ ഒട്ടകത്തെ കണ്ടവരുണ്ടോ? കൊട്ടാര വളപ്പിൽ വന്ന് ചോദിക്കുക. കാവൽക്കാരൻ, നിന്റെ ഒട്ടക എങ്ങനെ ഇതിനകത്ത് കയറുന്നത്? എന്റെ ഒട്ടക ഇതിനകത്തോട്ട് കയറിപ്പോയി, ഞാൻ കണ്ടു. ഏയ്, നിന്റെ ഒട്ടക ഇതിനകത്ത് കയറിയിട്ടില്ല, എങ്ങനെയാ കയറുന്നത്? രാജാവ് കണ്ടു. രാജാവ് പറഞ്ഞു, അദ്ദേഹത്തിന് എന്നെ കടത്തിവിട്. ചോദിച്ചു, അല്ല നിന്റെ എന്താ ആവശ്യം? രാജാവ്, എന്റെ ഒട്ടകം ഇതിനകത്തിട്ട് കയറിപ്പോയിട്ടുണ്ട്, കോണിപ്പൊടി വഴിയെ കയറിപ്പോയത്. രാജാവ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അല്ല നിന്റെ ഒട്ടക എങ്ങനെ ഇതിനകത്തേക്ക് കയറിപ്പോകുന്നു? ഈ കൊട്ടാരത്തെ ഒട്ടകം കയറുക, ഈ കോണിപ്പടി വഴി മുകളിലേട്ട് കയറുക, നിന്നോട് ആര് പറഞ്ഞു? നീ കണ്ടോ? അദ്ദേഹം, ഞാൻ കണ്ടു, എനിക്കിത് ആ ഒട്ടകത്തെ കണ്ടുപിടിക്കണം. നിനക്ക് ഭ്രാന്ത് പിടിപെട്ടോ? നിനക്ക് ഭ്രാന്ത് പിടിപെട്ടോ? ഉടനെ ആ ഫക്കീറായ മനുഷ്യൻ പറയുകയാണ്, അല്ലയോ ചക്രവർത്തി, ഈ കൊട്ടാര വളപ്പിൽ ഒട്ടകത്തെ അന്വേഷിക്കുന്ന, ഈ കൊട്ടാരത്തിന്റെ മുകളിൽ ഒട്ടകത്തെ അന്വേഷിക്കുന്ന എനിക്ക് ഭ്രാന്താണെങ്കിൽ ഈ കൊട്ടാരത്തിന്റെ മുകളിൽ നിന്നുകൊണ്ട് ഭൗതികമായ സുഖങ്ങൾ മുഴുവനും, ഭൗതികമായ രസങ്ങൾ മുഴുവനും ആസ്വദിച്ചുകൊണ്ട് അല്ലാഹുവിനെ കണ്ടെത്താൻ തങ്ങൾ ശ്രമിക്കുന്ന ആ പരിശ്രമം അസ്ഥാനത്താണ് തങ്ങളെ. അല്ലയോ ചക്രവർത്തി, അല്ലാഹുവിനെ കണ്ടെത്താൻ പരിശ്രമിക്കുന്നവര് ആദ്യം ഭൗതികമായ സുഖങ്ങൾ ഉപേക്ഷിക്കും, ഭൗതികമായ സുഖങ്ങൾ വേണ്ട എന്ന് വെക്കലാണ്. ഭൗതികമായ സുഖങ്ങളെ മാറ്റി വെച്ചിട്ടാണ് പടച്ചു തമ്പുരാനുമായി ബന്ധപ്പെടാനുള്ളത്. ആരെങ്കിലും ഭൗതിക സുഖങ്ങളും അല്ലാഹുവിനെ ഒരുമിച്ച് കൂട്ടാൻ നോക്കിയാൽ, ഒരുമിച്ച് കൊണ്ടുപോകാൻ നോക്കിയാൽ, ആ ഭൗതികതയുടെ അകത്തലങ്ങളിൽ പെട്ടുഞ്ഞെരിഞ്ഞമർന്ന് ചത്തുപോകും രാജാവേ. അതുകൊണ്ട് തങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഭൗതികമായ സുഖങ്ങൾ വെടിയലാണ്. ഇത്ര പറഞ്ഞിട്ട് ഫക്കീറായ മനുഷ്യൻ അവിടെ നിന്ന് സ്ഥലം കാലിയാക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, രാജാവ് ചിന്തിച്ചു, അതെ ഈ ഭൗതികമായ സുഖങ്ങൾ മുഴുവനും ആസ്വദിച്ചുകൊണ്ട് ഞാൻ എന്റെ റബ്ബിനെ കണ്ടെത്താൻ ശ്രമിക്കുന്നത്, ഞാൻ എന്റെ റബ്ബിനെ സ്നേഹിക്കുന്നത് ഈ ഭൗതികതയുടെ അകത്തലങ്ങളിൽ പെട്ടുഞ്ഞെരിഞ്ഞവർന്ന് ചത്തുപോകുമല്ലോ എന്ന് ഭയന്നിട്ട് രാജാവാകുന്ന മനുഷ്യൻ ആ ഇബ്രാഹിം അദ്ദേഹം റഹ്മത്തുള്ളാഹി അലൈഹി ഇതാ ചാടി എഴുന്നേൽക്കുകയാണ്. അന്ന് താൻ കിടന്നുറങ്ങിയിട്ട് രാത്രി മുഴുവനും ചിന്തയിലാണ്ടിട്ട് നേരം വെളുത്തിട്ട് തന്റെ പരിവാരങ്ങളെ മുഴുവനോ, രാജാക്കന്മാരെ മന്ത്രിമാരെ മുഴുവനും വിളിച്ചുകൂട്ടി, പ്രജകളെ മുഴുവനും വിളിച്ചുകൂട്ടി, തന്റെ പ്രിയപ്പെട്ട മക്കളെ വിളിച്ചുകൂട്ടി, തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ വിളിച്ചുകൂട്ടി, എല്ലാവരും വിളിച്ചുകൂട്ടി കൊട്ടാര വളപ്പിൽ അണഞ്ഞ് അണിനിരന്നിരിക്കുന്ന ആ ബൽഹാ സാമ്രാജ്യത്തിന്റെ സർവ്വജനങ്ങളും കൊട്ടാര വളപ്പിന്റെ മുന്നിൽ കൊട്ടാര വളപ്പിൽ നിൽക്കുമ്പോൾ മനോഹരമായ രത്ന കിരീടങ്ങളിൽ അണിഞ്ഞുകൊണ്ട്, പട്ടിന്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് പരിവാരങ്ങളുമായ കൊട്ടാരത്തിന്റെ അരമനയിൽ നിന്ന് പുറത്തേക്ക് വരാറുള്ള ഇബ്രാഹിം ഇതാ ഇറങ്ങി വരുകയാണ്. അവരന്തം വിട്ടുപോയി. ഇതാരാൻ ഇറങ്ങി വരുന്നത്? ശിരസിൽ രത്ന കിരീടങ്ങളില്ല, മുത്തുകൾ കൊണ്ട് പവിഴങ്ങൾ കൊണ്ട്, മുത്തുരത്നങ്ങൾ കൊണ്ട്, ഗോമേലകങ്ങൾ കൊണ്ട് പതിപ്പിക്കപ്പെട്ട മനോഹരമായ രത്ന കിരീടങ്ങളില്ല, അതുപോലെ മനോഹരമായ പട്ടിന്റെ വസ്ത്രങ്ങളില്ല. ഒരു കരിമ്പടത്തിന്റെ വസ്ത്രം എടുത്തു ധരിച്ചിട്ട് തലയിൽ ഒരു മനോഹരമായ തൊപ്പിയും വെച്ച് കയ്യിൽ ഒരു മുസഹഫും പിടിച്ചിരിക്കുന്നു. ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, അല്ലയോ ജനങ്ങളെ, ഇന്ന് മുതൽ ഞാൻ ആരാണെന്നറിയുമോ? ഈ ബൽഹാ സാമ്രാജ്യത്തിന്റെ അധിപനല്ല, ഈ ബൽഹാ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയല്ല, ഈ ബൽഹാ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയല്ല, ഞാൻ ഇന്ന് വെറും ഒരു ഫക്കീറാണ്, ഞാൻ വെറും ഒരു പാവപ്പെട്ടവനാണ്. ഇന്നത്തെ ഇന്ന് മുതൽ ഞാൻ ഇവിടെ ഭരണം നടത്താനില്ല. മന്ത്രിമാരെ വിളിച്ച് തന്റെ ഭരണങ്ങൾ ഓരോന്ന് വീതിച്ചു വീതിച്ചു കൊടുത്ത് എല്ലാവരും വിളിച്ചിട്ട് പറഞ്ഞു, ഇല്ല, ഞാൻ നിന്റെ റബ്ബിനെ കണ്ടെത്താൻ ഇറങ്ങുകയാണ്, എനിക്കിനി കൊട്ടാരം വേണ്ട. തറത്തുൽ ഖൽഖ തുറം ഫീരിവാക വൈതംദുൽ അയ്യാല ലികയാറാക. അല്ലാഹുവേ, അല്ലാഹുവേ, നിന്നെ കാണാനുള്ള അതിയാ
ആഗ്രഹം എന്റെ മനസ്സിലൂടെ ഉടലെടുത്ത് പോയി. അല്ലാ ആ കാരണം കൊണ്ട് എന്റെ പ്രിയപ്പെട്ട മക്കളെ ഞാനിതാ യത്തീമാക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട എന്നോടൊപ്പം എന്റെ പട്ടിന്റെ മെത്തയിൽ കിടന്ന് സുഖമനുഭവിച്ച എന്റെ പ്രിയപ്പെട്ട ഭാര്യ, ആ ഭാര്യയെ ഞാനിതാ വിധവയാക്കുകയാണ്. റബ്ബേ ഞാനിനി രാജാവല്ല, ഞാനിനി പ്രജയാണ്, ഞാനൊരു അടിമയാണ്, ഞാനൊരു ഫക്കീറാണ്. നിന്നെ കാണാനുള്ള അതിയായ പൂതി എന്റെ ഹൃദയത്തിലേക്ക് കടന്നു പോയി. റബ്ബേ ഇനി നിന്നെയല്ലാതൊന്നും എന്റെ ഹൃദയത്തിലേക്ക് കടക്കില്ലല്ലോ. തന്റെ മക്കള് കാൽക്കൽ വീണ് പൊട്ടിക്കരയുമോ? തന്റെ പ്രിയപ്പെട്ട ഭാര്യ എന്റെ ഭർത്താവിന് എന്ത് സംഭവിച്ചതെന്ന് അറിയാൻ കഴിയാതെ പൊട്ടിക്കരുകയാണ്. ജനങ്ങൾ പെറുപെറുക്കാൻ തുടങ്ങി. ഇബ്രാഹിമിന് എന്തോ ഭ്രാന്ത് പിടിച്ചോ? ഞങ്ങളുടെ ചക്രവർത്തിക്ക് ഭ്രാന്ത് പിടിച്ചോ? ഇതാ പെറുപെറുക്കാൻ തുടങ്ങി, ജനങ്ങൾ പെറുപെറുക്കാൻ തുടങ്ങി. രാജാവിനെ പിടിച്ചുകെട്ട് ചങ്ങല കിടണേ, രാജാവിന് മാനസിക നില തെറ്റിയിരിക്കുകയാണ്. ഇബ്രാഹിം പറഞ്ഞു, ഇല്ല എനിക്ക് ഭ്രാന്ത് പിടിച്ചിട്ടില്ല, എനിക്ക് മതോ മത്ത് പിടിച്ചിട്ടില്ല, എന്റെ ചിന്ത മാറി പോയിട്ടില്ല. വല്ലോ കത്തനി ഈ നിന്നെ കാണാൻ ഇറങ്ങി തിരിച്ച ഈ യാത്രയുടെ കാരണമായി എരിച്ചവാള് കൊണ്ടുവന്നിട്ട് എന്റെ കാൽപാദം മുതൽ മൂർധാവ് വരേക്കോ വാളുകൊണ്ട് കഷ്ടം കഷ്ടമായി മുറിച്ചു മാറ്റിയാലും എന്റെ ശരീരം കഷ്ടം കഷ്ടമായി അരിഞ്ഞു മാറ്റിയാലും പടച്ചവനെ നീ അല്ലാതെ ഒന്നും എന്റെ ഹൃദയത്തിലേക്ക് ഇന്നെ കടക്കില്ല. അല്ലാ നീ അല്ലാതെ ഒന്നും എന്റെ ഹൃദയത്തിലേക്ക് കടക്കില്ല. അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കും പൊട്ടിക്കരയും മക്കളുടെയും ഭാര്യയുടെയും പ്രജകളുടെയും മനിയായികളുടെയും മുമ്പിലൂടെ കയ്യിലൊരു മുസാഫും പിടിച്ചുകൊണ്ട് തലയിൽ ഒരു തൊപ്പിയും ധരിച്ച് കരിമ്പടത്തിന്റെ വസ്ത്രവും ധരിച്ച് ഒരു കുതിരപ്പുറത്ത് കയറി വനാന്തരത്തിലേക്ക് യാത്രയാകുകയാണ്. വനാന്തരത്തിലേക്ക് പോകുന്ന ഇബ്രാഹിം അദ്ദേഹം റഹ്മത്തുള്ളാഹി തആലനു സംഭവം ചുരുക്കി പറയട്ടെ എന്റെ പ്രിയമുള്ളവരെ. അവസാന മരണത്തിലൂടെ മല്ലടിക്കുന്ന സന്ദർഭ, അവസാന മരണത്തിലൂടെ മല്ലടിക്കുകയാണ്. അതാ തടിച്ചു കൊഴുത്തിരുന്ന ശരീരങ്ങള് എല്ലും കൂടുമായി പോയി. നല്ല കൊഴുത്തു തൊടുത്തിരുന്ന കവളുകളെല്ലാം, ആ കവളുകളെല്ലാം ഒട്ടിപ്പോയി. മനോഹരമായ കോതി ഒതുക്കിയിരുന്ന തന്റെ ശിരസിലെ മുടികളെല്ലാം ജടകുത്തി ഇങ്ങനെ വളർന്നു കിടക്കുകയാണ്. എപ്പോഴും ഷേവ് ചെയ്ത് ക്ലീൻ ആക്കിയിരുന്ന ആ മുഖത്തിലെ താടികളെല്ലാം നീണ്ടിങ്ങനെ നരച്ച് വളർന്ന് നീണ്ട കിടക്കുകയാണ്. അവസാന പരിപിടിച്ച് മഹാരായ ഇബ്രാഹിം അദ്ദേഹം റഹ്മത്തുള്ളാഹി തആലനു പരിപിടിച്ച് മരണത്തിനോട് മല്ലടിച്ച് കിടക്കുമ്പോൾ തന്റെ ഭാര്യയും മക്കളും ആ സ്ഥലത്തേക്ക് വരികയാണ്. തന്റെ പ്രിയപ്പെട്ട ഉപ്പ, തന്റെ പ്രിയപ്പെട്ട ഭർത്താവ്, തന്റെ പ്രിയപ്പെട്ട സഹോദരൻ, കുടുംബാദികൾ കണ്ടിട്ടറിയാൻ കഴിഞ്ഞില്ല. പനി പിടിച്ച് തളർന്നു കിടക്കുകയാണ്. തല്ല തടിച്ചു കൊഴുത്ത താമരത്തണ്ടുകള് അത് ഉണങ്ങി ചുക്കാകുമ്പോൾ ഉണങ്ങുമ്പോൾ കിടക്കുന്നത് പോലെ, ഉണങ്ങിയ താമരത്തണ്ട് പോലെ വളഞ്ഞു കിടക്കുന്ന ഇബ്രാഹിം അതാ അവാശയിൽ കിടക്കുകയാണ്. ശൈലാണ്, വല്ലാത്ത വിഷമത്തിലാണ്. പനി പിടിച്ചു മരണത്തിനോട് വല്ലടിച്ചിരിക്കുകയാണ്. എഴുന്നേറ്റിരിക്കാൻ പോലും ആരോഗ്യമില്ല. പക്ഷേ ഇബ്രാഹിമിന്റെ കയ്യില്ലാ സന്ദർഭത്തിലും പരിശുദ്ധ ഖുർആൻ എടുത്തു വെച്ചിട്ട് ഓതിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഇസ്രായേൽ റൂഹ് പിടിക്കാനൊരുങ്ങുന്നതിന്റെ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പില് അദ്ദേഹം ഇരുകരങ്ങളും ആകാശത്തിലേക്ക് ഉയർത്തിയിട്ട് പാടുകയാണ് ചരിത്രത്തിൽ. പടച്ചവനെ അല്ലാഹുവേ നിന്റെ സ്വർഗം ചോദിക്കാൻ ഞാൻ അർഹനല്ല. അല്ലാ നിന്റെ സ്വർഗം ചോദിക്കാൻ ഞാൻ അശക്തനാണ്. റബ്ബേ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയാ, ജീവിതത്തിൽ ഒരുപാട് വേണ്ടാധീനങ്ങൾ ചെയ്തു പോയാ, ജീവിതത്തിൽ ഒരുപാട് ഭൗതിക സുഖങ്ങളിൽ മതിമറന്ന് ജീവിച്ച ഇബ്രാഹിം നിന്നെ സ്വർഗം ചോദിക്കാൻ
ഒരിക്കലും അർഹനല്ല. പക്ഷേ നിന്റെ ആളിക്കത്തുന്ന നരകത്തിലേക്ക് ആ നരകത്തിൽ കിടക്കാനുള്ള ആരോഗ്യം എനിക്കില്ല റബ്ബേ. അതുകൊണ്ട് സാധുവായ ഇബ്രാഹീമായ എനിക്ക് പൊറുക്കടേ എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തോട് വിട പറഞ്ഞു പോയ ഇബ്രാഹീം റഹ്മത്തുള്ളാഹി തന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് തന്റെ മക്കളെ ഖുർആൻ പറഞ്ഞ അതേ വാക്ക് മക്കളെക്കാൾ ഭാര്യയെക്കാൾ മാതാപിതാക്കളെക്കാൾ കച്ചവടത്തെക്കാൾ കൊട്ടാരത്തെക്കാൾ വീടിനേക്കാൾ എല്ലാത്തിനേക്കാളും സ്നേഹിച്ചതിന്റെ ഉദാഹരണം വ്യക്തമായ ഉദാഹരണം മഹാനായ ഇബ്രാഹിം നദ്ഹം റഹ്മത്തുള്ളാഹി തആല. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ ഈ മഹാന്മാരെ അനുധാവനം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഉത്തമ സമൂഹത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാ. അല്ലാഹു സുബ്ഹാനഹു വതആല ആദ്യം നമ്മുടെ ആകാശത്തിലേക്ക് നോക്കാൻ പറയുകയാണ് ഖുർആൻ. അഫലം യുന്ദുറൂന ഇല സമായി ഫൗഖകും കൈഫ ബനൈനഹാ വസയ്യനഹാ വമാ ലഹാ മിൻ ബുറൂജ്. അഫലം യുന്ദുറൂന ഇല സമായി ഫൗഖകും നിങ്ങളുടെ മീതെ ഉയർത്തപ്പെട്ടിരിക്കുന്ന ആകാശത്തിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലയോ. കൈഫ ബനൈനഹ എങ്ങനെയാണ് ആകാശം ഞാൻ പടച്ചിരിക്കുന്നതെന്ന്, വസയ്യനഹ എങ്ങനെയാണ് ആകാശത്തെ ഞാൻ വിളക്കുകളെ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ നോക്കുന്നില്ലയോ. വമാലഹമിൻ ബുറൂജ് യാതൊരുവിധ വിടവുകളുമില്ലാതെ യാതൊരുവിധ വിള്ളലുകളുമില്ലാതെ യാതൊരുവിധ ന്യൂനതകളുമില്ലാത്ത നിലയിൽ ആകാശലോകത്തെ പടച്ചിരിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ നോക്കുന്നില്ലയോ. എന്റെ പ്രിയപ്പെട്ട സഹോദര, പാതിരാത്രി നീ വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങിയിട്ടോ ആകാശലോകത്തേക്കൊന്ന് മലന്ന് നോക്കിക്കോ. അരിമണികൾ വാരി വിതറിയതുപോലെ മിന്നിത്തിളങ്ങുന്ന അനന്തകോടി നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഉൾക്കളും ഉൾക്കാ പിണ്ഡങ്ങളും അടങ്ങുന്ന ആകാശലോകത്ത് മിന്നിത്തിളങ്ങുന്ന കോടി നക്ഷത്രങ്ങൾ ഉൾപ്പെടെ പടച്ച നമ്പുരാൻ സംവിധാനിപ്പിച്ചിരിക്കുന്ന ആകാശത്തിന്റെ അലങ്കാരത്തെ കുറിച്ച് നിങ്ങൾ നോക്കുന്നില്ലയോ. എങ്ങനെയാണ് ഞാനതിനെ നിയന്ത്രിക്കുന്നതെന്ന്, എങ്ങനെയാണ് ഞാനതിനെ പരിപാലിക്കുന്നതെന്ന്, എങ്ങനെയാണ് ഞാൻ അതിനെ റൂട്ടിലൂടെ സഞ്ചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലയോ. പത്തുവാര വീതിയുള്ള തിരുവനന്തപുരത്തെ റോട്ടില് ലോറി ബസ്സുമായി ബസ് കാറുമായി കാർ ജീപ്പുമായി ജീപ്പ് ബൈക്കുമായി ബൈക്ക് ആട്ടുമായി കൂട്ടിയിടിക്കുന്നുവെങ്കിൽ കൂട്ടിയിടിച്ച് ദിനേന ഓരോരുത്തരും മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെങ്കിൽ ഇന്റർനെറ്റിന്റെയും കമ്പ്യൂട്ടറിന്റെയും ടെക്നോളജിയുടെ യുഗങ്ങളെ താണ്ടിക്കടന്നുപോയ മനുഷ്യ സമൂഹത്തിന് അത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആരാണ് പരിശുദ്ധ ഖുർആൻ ചോദിക്കുകയാണ് ആരാണ് ആകാശത്തിന് മിന്നത്തിളങ്ങുന്ന അനന്തകോടി നക്ഷത്രങ്ങളെ നിയന്ത്രിക്കുന്നതാരാ. ഒന്നും ഒന്നിനോട് തട്ടാതെ ഒന്നും ഒന്നിനോട് മുട്ടാതെ ഒന്നും ഒന്നിനോട് കൂട്ടിയിടിക്കാതെ എല്ലാം അതിന്റെ പ്രബല പദത്തിലൂടെ മണ്ഡലത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ ആരാണ് അതിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ഉന്നതനായ പടച്ച തമ്പുരാനല്ലേ നിങ്ങൾ എന്തേ ചിന്തിക്കാത്തത്. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ് അല്ലദീ ഖലഖ സബഅ സമാവാതി ദിബാഖ മാ തറാ ഫീ ഖൽഖി റഹ്മാനി മിൻ തഫാവുതിൻ ഫർജിഉൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ ഫുമർജിഉൽ ബസറ കറതൈനി യൻഖലബ ഇലൈകൽ ബസറു ഖാസിയൻ വഹുവ ഹസീർ. അല്ലാഹു തആല ചോദിക്കുകയാണ് ആരാണ് ഈ ആകാശത്തെ പടച്ച് നിങ്ങൾ നോക്കുന്നില്ലയോ. അല്ലദീ ഖലഖ സബഅ സമാവാതിൻ തിബാഖാ തട്ടുതട്ടുകളായി ഏഴാകാ ആകാശങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു നിങ്ങൾ നോക്കുന്നില്ലയോ. എങ്ങനെയാണ് എങ്ങനെയാണ് ഞാൻ എന്നെ പരിപാലിക്കുന്നു നിങ്ങൾ നോക്കുന്നില്ലയോ. എങ്ങനെയാണ് ഞാൻ നിർമ്മിച്ചിരിക്കുന്നു നോക്കുന്നില്ലയോ. ഒരു തൂണുകളുമില്ലാതെ ഒരു വിടവുകളുമില്ലാതെ ഞാൻ നിർമ്മിച്ചിരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലയോ. ഹൽ തറാമിൻ ഫുതൂർ ഒരു ന്യൂനത നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ.
العين ينقلب إليك البصر خاسيا وهو حسير نقل ومن الله رند الله مون الله نور رابشم آغاشا وندل اتري نقل آورتي چاورتي چنوكي آلپور ولي نون الى نقل كانان كرياد وهو حسير نقل ميدقل نقل نرتك نوكي پوغن نلو نقل كنون الى كند بديكان سادكم ഈ എല്ലാ ടെക്നോളജിയുടെ വികാസം പ്രാപിച്ച ഈ ആധുനിക യുഗത്തില് നമുക്ക് വാഹനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, അപകടങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, പരിഷ്കരിച്ച് ഓരോ നിയമങ്ങൾ നമ്മുടെ സംസ്ഥാനങ്ങളിലെ രാജ്യങ്ങളിൽ ലോകങ്ങളിൽ നടത്തിക്കൊണ്ടിരുന്നിട്ടും അതിനെ നിയന്ത്രിക്കാൻ അപകട മരണങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആരാണ് ഈ ആകാശ ലോകത്തെ അനന്ത വിശാലമായ ഈ ആകാശ ലോകത്തെ പടച്ചവൻ ആര്? ആരാണ് അതിനെ അലങ്കരിച്ചത്? അല്ലാഹു തആല ചോദിക്കുകയാണ്. ഇനി താഴോട്ടിറങ്ങ് ഭൂമിയിലേക്ക്. ഭൂമിയെ കുറിച്ച് അല്ലാഹു തആല പറയുന്നു, അവനാണ് ഭൂമിയെ പരത്തിയവൻ, അവനാണ് ഭൂമിയെ വിശാലമാക്കിയൻ, അവനാണ് ഭൂമിയെ വിശാലമാക്കി തന്നവൻ. വജഅല ഫീഹാ റവാസിയ വൻഹാര, അതിനകത്ത് എണ്ണായിരത്തിൽ പരമടി ഉയരമുള്ള എവറസ്റ്റ് കൊടുമുടികൾ പോലുള്ള പർവ്വതങ്ങളെ കൊണ്ട് ഈ ഭൂമിയെ ഉറപ്പിച്ചവനാരാണ്? അതിനകത്ത് വിശാലമായ നദികളെ ഒഴുക്കിയവനാരാണ്? മനോഹരമായ മലരണിക്കാടുകള്, മനോഹര കുസുമങ്ങള്, ഉത്തുംഗ പർവ്വത നിരകള്, പച്ചപ്പട്ട് വിരിച്ച പാടങ്ങള്, മന്ദം മന്ദം മടിച്ചു വീശുന്ന പരിമിളവാഹിയായ ഇളം കാറ്റുകള്, വൻവൃക്ഷങ്ങളും വൻവൃക്ഷങ്ങളുടെ മരച്ചില്ലകളിൽ നൃത്തം ചവിട്ടി കളകുജനം മുഴക്കുന്ന പൈങ്കിളുകള്, അലകളടങ്ങാത്ത വിശാലമായ സാഗരങ്ങള്, ആ സാഗരത്തിന്റെ അടിയിലൂടെ ഉളയിട്ട് പോകുന്ന ഏറ്റവും വലിയ മത്സ്യമായ തിമിംഗലം മുതല് 270 മുതൽ 550 വരെ കറണ്ട് ഉൽപാദിപ്പിച്ച് ശത്രുക്കളെ അടിച്ച് തകർത്ത് കളയുന്ന ഡോർപിഡോ ഇലക്ട്രിക് ഈർക്കാറ്റ് വിഗ് എന്ന് പറയുന്ന മത്സ്യം മുതല് ഏറ്റവും ചെറിയ മത്സ്യമായ പ്ലവകം ഉൾപ്പെടെ ഈ മത്സ്യങ്ങൾ അടങ്ങുന്ന അനന്ത വിശാലമായ സാഗരത്തെ പടച്ചവനാരാണ്? ആരാണ് ഈ ഭൂമിക്ക് ഇത്രത്തോളം പരിശുദ്ധി നൽകിയത്? ആരാണ് പച്ചിലകളെ കൊണ്ട് ഈ ഭൂമിക്ക് സൗന്ദര്യം നൽകിയത്? ആരാണ് ഈ ഭൂമിക്ക് ഇത്രത്തോളം അനുഗ്രഹം നൽകിയത്? അവനാണ് അല്ലാഹു. പറഞ്ഞത് നിങ്ങൾ ആദ്യം അല്ലാഹുവിനെ നിങ്ങൾ അംഗീകരിക്ക്, അല്ലാഹുവിനെ അംഗീകരിക്ക്. പിന്നെയാണ് ഖുർആൻ പറഞ്ഞത് സുമ്മസ്തഖാമൂ, പിന്നെ നിങ്ങൾ ഇബാദത്ത്, പിന്നെ നിങ്ങളുടെ ജീവിതം ചിട്ടപ്പെടുത്തിയെടുക്കും. പരിശുദ്ധ ഖുർആൻ. അപ്പൊ നമ്മൾ ഭൂമിയെ കുറിച്ച് ചിന്തിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി, ഈ ഭൂമിയുടെ സൗന്ദര്യം നൽകിയവൻ, ഈ ഭൂമിക്ക് മനോഹാരിത നൽകിയവൻ, ഈ ഭൂമിക്ക് ഇത്രത്തോളം രസം നൽകിയവൻ പടച്ചതമ്പുരാനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. വീണ്ടും അല്ല പറയുന്ന നിന്നെ മനുഷ്യരെ, നിങ്ങളുടെ ശരീരത്തേക്ക് നിങ്ങൾ നോക്ക്. لقد خلقنا الإنسان في أحسن تقويم وفي أنفسكم أفلا تبصرون لقد خلقنا الإنسان മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചത് ഫീ അഹ്സനി തഖ്വീം, ഏറ്റവും നല്ല ഘടനയിലാണ് സൃഷ്ടിച്ചത്. വഫീ അൻഫുസികും, ഓ മനുഷ്യരേ നിങ്ങളെ ശരീരത്തിലേക്ക് തന്നെ നിങ്ങൾ നോക്കിക്കോ. ഫറഫ റബ്ബഹു, നിങ്ങളെ റബ്ബിനെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. അല്ലാഹുവിനെ കണ്ടെത്താം സ്വന്തം ശരീരത്തിലേക്ക് നോക്കിയാൽ. ഏറ്റവും കൂടുതൽ സുന്ദരമായ ഘടനയിൽ സൗന്ദര്യത്തിൽ അല്ലാഹു തആല സൃഷ്ടിച്ച വിഭാഗം ആരാണ്? ഏത് വിഭാഗത്തെയാണ്? മനുഷ്യരെയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല എന്ത് സുന്ദരമായ രൂപത്തിൽ ഖുർആൻ, എത്ര നല്ല സുന്ദരമായ രൂപത്തിലാണ് നിങ്ങളെ ഞാൻ പഠിച്ചത്. നിങ്ങൾ എന്തേ ചിന്തിക്കാത്തത്? അല്ലാഹു തആല ചോദിക്കുക. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, നിങ്ങളെ മൃഗങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? ഇന്നലക്കും ഫിൽ അൻആമി
عبرتا نسقيكم مما في بطونه من بين فرث ودم لبنا خالصا سائيا للشاربين الله تعالى جودكيانا وإن لكم في الأنعام لعبرة نسقيكم مما في بطونه من بين فرث ودم لبنا خالصا سائيا للشاربين കുടിക്കുന്നവർക്ക് മനോഹരമായ പാല്. അള്ളാഹു സുബ്ഹാനഹു വതആല തരുന്ന മൃഗങ്ങളെ കുറിച്ച് നിങ്ങൾ നോക്കുന്നില്ലയോ? നമ്മൾ കാർത്തെ പാത്രമായിട്ട് ചെല്ലും, ആടിനെ കറക്കാനും പശുവിനെ കറക്കാനും എരുമയെ കറക്കാനും ചെന്ന് കറക്കുന്നു, നമ്മൾ അത് കൊണ്ടുപോകുന്നു, വാങ്ങുന്നു, കുടിക്കുന്നു, ഇതല്ലാതെ മറ്റൊന്നും ചിന്തിക്കുന്നില്ല. അല്ല ഖുർആനോ, അപ്പൊ നിങ്ങൾ ചിന്തിക്കാത്ത ആ മൃഗത്തെ, നീ ഇന്ന് നേരം വെളുത്ത് കറക്കാൻ പോയ മൃഗത്തിന്റെ അടുത്ത് നീ പാത്രമായി ചെന്നിരുന്നിട്ട് ഇത് എവിടെ നിന്നാണ് ഈ പാല് വരുന്നതെന്ന് ചിന്തിക്കാത്തത് എന്ത്? നീ പാല് കുടിച്ചപ്പോൾ ഈ പാൽ എവിടെ നിന്ന് വന്നതാണ് ചിന്തിക്കാത്തതെന്ത്? മൃഗത്തിൽ നിന്നാ കിട്ടിയെന്ന് മനസ്സിലായി. ഖുർആൻ പറയുകയാണ്, മിംബൈനി ഫർസിൻ വദമിൻ ലബനൻ ഖാലിസൻ സായിയൻ ലിശാരിബിഹി. ആ മൃഗത്തിന്റെ രക്തത്തിന്റെയും കാഷ്ടത്തിന്റെയും മൂത്രത്തിന്റെയും ഇടയിൽ നിന്ന കലർപ്പില്ലാത്ത ശുദ്ധമായ പാല് തരുന്നവനാരാണ്? ആ ഉദരത്തിൽ, മൃഗത്തിന്റെ ഉദരത്തിലൂടെ, ആ ഉദരത്തുള്ള രക്തത്തിലൂടെ, കാഷ്ടത്തിലൂടെ, മൂത്രത്തിലൂടെ, അതിന്റെ ഇടയിലൂടെ യാതൊരുവിധ കലർപ്പുകളുമില്ലാത്ത മനോഹരമായ പാല് തരുന്നവനാരാണ്? ആ മൃഗങ്ങളെ കുറിച്ച് എന്തേ നിങ്ങൾ ചിന്തിക്കാത്തത്? അല്ലാഹു തആല ചോദിക്കുകയാണ്, അലം യറൂയിലത്തൊയിരി مسخرات في جو السماء ما يمسكهن الا الله ان في ذلك لآيات لقوم يؤمنون الله تعالى ചോദിക്കുകയാണ് അലം യറൗഇല തൈര മുസഖറാത്തിൻ ഫീ ജവ്വി സമാ ആകാശത്തിലൂടെ വട്ടമിട്ട് പറക്കുന്ന പക്ഷിക്കൂട്ടങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നില്ലയോ? അതിങ്ങനെ ചിറകല്ലടിക്കാതെ പറന്നു പോകുന്നുണ്ട്, ചിറകളെ കൂട്ടിപിടിച്ചുകൊണ്ട് പറന്നു പോകുന്നുണ്ട്, ആ പറക്കുന്നതിന്റെ ഇടയിൽ അത് ഉറങ്ങുന്നുണ്ട്, അത് തറയിലേക്ക് വീഴുന്നില്ല. അല്ല ചോദിക്കുകയാണ്, ആരടാ അതിനെ പിടിച്ചു നിർത്തുന്നത്? തറയിലേക്ക് വീഴാതെ പിടിച്ചു നിർത്തുന്നവന്നാരാണ്? മായും സിക്കുന്നില്ലല്ല, ഞാനല്ലാതെ ആരാണ് പിടിച്ചു നിർത്തുന്നത്? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചു പോയാല് ഇന്ന ഫീ ദാലിക ലായാത്തിൽ ഖൗമി യുഅ്മിനൂൻ. ചിന്തിക്കുന്നവർക്ക് അത് ദൃഷ്ടാന്തങ്ങളുണ്ടോ? ചിന്തിക്കുന്നവർക്ക് അവിടെ ചിദംബുരാനെ കണ്ടെത്താൻ സാധിക്കോ? എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഈ ആകാശഭൂമിയുടെ ഇടയിലുള്ള ഏത് വസ്തുക്കളെ കുറിച്ച് ചിന്തിച്ചാലും ഞാനൊന്നും വെറുതെ പടച്ചിട്ടില്ല. ഞാനങ്ങനെ വെറുതെ ഈ പ്രപഞ്ചത്തിലെ ഏതെങ്കിലും വസ്തുവിനെ പടയ്ക്കാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അല്ല പറയും, ഞാൻ അങ്ങനെ പടയ്ക്കുമായിരുന്നു, പക്ഷേ ഞാൻ അങ്ങനെ സൃഷ്ടിച്ചിട്ടില്ല. ഞാൻ ആകാശവും ഭൂമിയും അതിൽ ഒരു വസ്തുക്കളെയും വെറുതെ കളിയായിട്ട് ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. അങ്ങനെ കളിയായിട്ട് സൃഷ്ടിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അങ്ങനെയേ സൃഷ്ടിക്കുള്ളായിരുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മോട് പറയുകയാണ്. നമ്മുടെ ചിന്താശേഷി നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്, നമ്മുടെ ചിന്തകൾ മുഴുവനും നഷ്ടപ്പെട്ടു. നമ്മൾ കാണേണ്ടത് കാണുന്നില്ല, കേൾക്കേണ്ടത് കേൾക്കുന്നില്ല, അറിയേണ്ടത് അറിയുന്നില്ല, മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കുന്നില്ല. ഇന്ന് നമ്മൾ കാണുന്ന സിനിമകളായി മാറി, കേൾക്കുന്ന മൊബൈലിലൂടെയുള്ള പാട്ടുകളായി മാറി, ഗാനമേളകളായി മാറി, എല്ലാ വസ്തുക്കളും കാണുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്, ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, പക്ഷേ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ ആരും മനസ്സിലാക്കുന്നില്ല. അതാ മനസ്സിലാക്കാതിരുന്നാലുള്ള ഫലം, നമ്മൾ കാണേണ്ടത് കാണാതിരുന്നാൽ, കേൾക്കേണ്ടത് കേൾക്കാതിരുന്നാൽ, മനസ്സിലാക്കേണ്ട മനസ്സിലാക്കാതിരുന്നാൽ എന്താ നമുക്ക് കിട്ടുന്ന ഫലം? വിശുദ്ധ ഖുർആൻ തന്നെ പറയട്ടെ, വലഖദ് ദറഇനാ ജഹന്നമ കസീറം മിനൽ ജിന്നി വൽ ഇൻസ് ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈ
ഉലായിക കല്ലന്യാം ബൽഹും അലൽ ഉലായിക ഉമുൽ ഗാഫിലൂൻ. അല്ലാഹു തആല പറയുകയാണ് വലഖദ് ദറയ്നാ ജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി. ഞാൻ സൃഷ്ടിച്ചിരിക്കുന്ന നരകത്തിലെ മനുഷ്യരെ കൊണ്ടും ജിന്നുകളെ കൊണ്ടും ഞാൻ നിറയ്ക്കും. കാരണം എന്താണെന്ന് അറിയുമോ? ഖുലൂബുല്ലാ യഫ്ഖഹൂന ബിഹാ. അവർക്ക് ഹൃദയങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ആ ഹൃദയങ്ങളെ കൊണ്ട് അവർ ചിന്തിക്കുന്നില്ല. വലഹും അഖ്യുനുല്ലാ യുബ്സിറൂന ബിഹാ. എന്റെ ദൃഷ്ടാന്തങ്ങൾ കാണാൻ അത് മനസ്സിലാക്കാനുള്ള കണ്ണുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ആ കണ്ണുകൊണ്ടവരെ ഒന്നും കാണുന്നില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ. അവർക്ക് ഞാൻ ചെവി കൊടുത്തിട്ടുണ്ട്, പക്ഷേ അവർ ചെവികൾ കൊണ്ടൊന്നും കേൾക്കുന്നില്ല. അല്ലാഹു പറയുകയാണ് അവരെ കുറിച്ച് അല്ലാഹ് എന്താണ് പറയുന്നത് എന്നറിയുമോ? വലഖദ് ദറയ്നാ, ഞാൻ അവരെ കൊണ്ട് നരകം നിറയ്ക്കുന്നതാണ്. വലഖദ് ദറയ്നാ, ഞാൻ അവരെ കൊണ്ട് നരകം നിറയ്ക്കുന്നതാണ്. അവരെ കുറിച്ച് വീണ്ടും ഒരു വിശേഷണം പരിശുദ്ധ ഖുർആൻ നൽകുകയാണ്. ഉലായിക കല്ലന്യാം, അവരാരാണെന്നറിയുമോ? അവർ മൃഗങ്ങളാണ്, മൃഗങ്ങളെ പോലെയാണ് എന്ന് പറഞ്ഞിട്ടല്ല ഒന്നുകൂടെ എടുത്തു പറഞ്ഞു. അവര് മൃഗങ്ങൾ മാത്രമല്ല, മൃഗങ്ങളെക്കാൾ കഴുപ്പ് കെട്ടവരാണ്. പടച്ച തമ്പുരാൻ ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ച സർവ വസ്തുക്കളും അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഖുർആൻ ഇസ്തുലഹു മം ഫി സമാവാതി വ മം ഫിൽ അർളി വശംസു വൽ ഖമറു വൻ നുജൂമു വൽ ജിബാലു വശജറു വദ്ദവാബു വകസീറു മിനന്നാസ്. അല്ലാഹുവിനെ സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരാണ് അല്ലാഹുവിനെ സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആകാശ ലോകത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്ര ഗോളങ്ങൾ ഒരു ദിവസം പോലും പടച്ച നമ്പുരാനിന്റെ എതിരെ പ്രവർത്തിക്കുന്നില്ല. ആകാശത്തുതിച്ചു നിൽക്കുന്ന നക്ഷത്രങ്ങൾ, ആകാശത്ത് കത്തിച്ചലിച്ചു നിൽക്കുന്ന സൂര്യൻ, അതൊരു ദിവസം പോലും അതിന്റെ പ്രവർത്തനത്തിന് ഭംഗം വരുത്തുന്നില്ല. അലകളടങ്ങാത്ത വിശാലമായ സമുദ്രത്തിന്റെ തിരമാലകൾ ഒറ്റ ദിവസം പോലും അതിന്റെ പ്രവർത്തനത്തിന് ഭംഗം വരുത്തുന്നില്ല. എല്ലാ മൃഗങ്ങളും പടച്ച തമ്പുരാൻ ആരാധിക്കുന്നു. യസ്ജുദുലഹു, അല്ലാഹുവിനെ സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സൂര്യൻ അല്ലാഹുവിനെ സുജൂദ് ചെയ്യുന്നു, ചന്ദ്രൻ അല്ലാഹുവിനെ സുജൂദ് ചെയ്യുന്നു, മൃഗങ്ങൾ അല്ലാഹുവിനെ സുജൂദ് ചെയ്യുന്നു, പർവ്വതങ്ങൾ അല്ലാഹുവിനെ സുജൂദ് ചെയ്യുന്നു, ഈ ലോകത്തിലുള്ള സർവ്വ വസ്തുക്കളും അല്ലാഹുവിനെ സുജൂദ് ചെയ്യുന്നു. ആരാണ് സുജൂദ് ചെയ്യാത്തത്? ആരാണ് നന്ദി കെട്ടവരെ? ഖുർആൻ പറയുന്ന നന്ദി കെട്ടവർ അത് മനുഷ്യനല്ലാതെ മറ്റാരുമല്ല. അതുകൊണ്ടാണ് അല്ലാഹു തആല പറഞ്ഞത് മൃഗങ്ങളെക്കാൾ കഴുപ്പ് കെട്ടവനായി പോയ സമൂഹം. നമ്മൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചോദിക്കും, നമ്മളൊക്കെ മനുഷ്യരാണോ? മൃഗങ്ങളെക്കാൾ കഴുപ്പ് കെട്ട വേറൊരു വികൃത ജീവിയാണ് നമ്മൾ ഓരോരുത്തർ. ഇന്നത്തെ പത്രമാധ്യമങ്ങള്, ദൃശ്യമാധ്യമങ്ങള്, നാട്ടിൽ നടക്കുന്ന സംഭവങ്ങള് ഓരോന്ന് മനസ്സിലാക്കുമ്പോൾ, പഠിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ നെഞ്ചത്ത് കൈവച്ചു പോകുന്നു. ആരാ മനുഷ്യരെ? പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആരാ മനുഷ്യനെ വിളിക്കാൻ സാധിക്കുന്നത്? എരിയുന്ന കുഞ്ഞുങ്ങളുടെ വയറിന്റെ കത്തൽ അവസാനിപ്പിക്കുവാൻ മുതലാളിമാരുടെ മുന്നിൽ പോയി ഓച്ചാനിച്ച് നിന്ന് അടിമ ജോലി ചെയ്ത് അവരുടെ അടിവസ്ത്രം പോലും കഴുകിക്കൊടുക്കാൻ തയ്യാറായി അതിൽ നിന്നും വൈകുന്നേരം കിട്ടുന്ന ചില്ലിക്കാശുമായി വീട്ടിലേക്ക് വന്ന് മക്കൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ തയ്യാറായി വീട് വിട്ടിറങ്ങിപ്പോയ അച്ഛൻ ഉച്ച സമയത്ത് ഭക്ഷണവുമായി പുറപ്പെട്ട, പിഞ്ചു ബാലിക ഇപ്പൊതിച്ചോറുമായി പുറപ്പെട്ട, പിഞ്ചു ബാലികയെ വഴിയരികിൽ കാത്തിരുന്ന കാമഭ്രാന്തൻ പിടിച്ച് ബലാത്സംഗം ചെയ്ത് ശ്വാസം മുട്ടിച്ചു കൊണ്ട് ചതുപ്പിൽ ചവിട്ടി താഴ്ത്തി വെച്ചത് നമ്മുടെ കല്ലമ്പലം എന്ന ആ പ്രദേശത്താണ് എങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, ഇവനൊക്കെ മനുഷ്യൻ എന്ന് വിളിക്കാൻ സാധിക്കുമോ? ആരാ മനുഷ്യൻ? ആരെയാ മനുഷ്യൻ എന്ന് വിളിക്കാൻ സാധിക്കുന്നത്? ഇന്ന് ലോകത്ത് ഉത്തരം കിട്ടാതെ കിടക്കുന്ന ഒരു ചോദ്യചിഹ്നമാണ്. ഉത്തരം കൊണ്ട് സമ്മാനമുണ്ട്. ലോകത്തിലെ വിശ്വ ചരിത്രകാരനും എഴുത്തുകാരനുമായ SRCPCO തന്റെ വാട്ട് ഈസ് ദ കൾച്ചർ, എന്താണ് സംസ്കാരം എന്ന് തന്റെ ഗ്രന്ഥത്തിലൂടെ ചോദിക്കുന്നു. ആരാ മനുഷ്യൻ? അതിലൂടെ പറയുന്നുണ്ട് ആരെയാ മനുഷ്യൻ എന്ന് വിളിക്കാൻ സാധിക്കുന്നത്. ഏത് കോലമുള്ളവനെയാ മനുഷ്യൻ എന്ന് വിളിക്കാൻ സാധിക്കുന്നത്? 1982 കാലഘട്ടത്തിൽ അമേരിക്കയിൽ ഒരു സുവർഗരതിയെ കുറിച്ച് സർവേ നടത്തുകയും 2004 മെയ് മാസം 24 അമേരിക്കൻ സംസ്ഥാനമായ മച്ചാസൂസറ്റ് ആ നിയമം നടപ്പിലാക്കുകയും ചെയ്തുവെങ്കിൽ
ലോകത്തിന്റെ പാൻറും കോട്ടും സൂട്ടും അണിഞ്ഞ് ഇന്റർനെറ്റിന്റെയും കമ്പ്യൂട്ടറിന്റെയും മകമ്പടിയോടുകൂടി ഈ വരൽ തുമ്പുകൊണ്ട് ലോകത്തിന്റെ ഗതിവിഗതികളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ വിപ്ലവത്തിന്റെ വിസ്ഫോടനം സൃഷ്ടിച്ചുകൊണ്ട് ലോകത്തിലെ പടക്കുതിരയെ പോലെ പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്ന അമേരിക്കയാൽ അമേരിക്കയിലാണ് നടന്നതെങ്കിൽ ഇവനെയൊക്കെ മനുഷ്യനെന്ന് വിളിക്കാൻ സാധിക്കുമോ? മനുഷ്യനെന്ന് വിളിക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ സ്വന്തം കാർമ്മികത്വത്തിൽ ശ്മശാനത്തിൽ അടക്കം ചെയ്യപ്പെട്ട പെൺകുട്ടിയുടെ ശരീരത്തിലേക്ക് ഖബർസ്ഥാനിലേക്ക് പാതിരാത്രി ആ പരിസരത്തുള്ള വിളക്കണഞ്ഞപ്പോൾ വീടുകളിലെ വെട്ടമണഞ്ഞപ്പോൾ ആളിന്റെ വെട്ടം മാറിയപ്പോൾ പാതിരാത്രി താപാത്തി എന്ന് ഒളിച്ചു ചെന്നിട്ട് കബറുമാന്തി ആ മയ്യത്തിനെ പുറത്തെടുത്ത് തന്റെ വികാരത്തിന് ശമനം വരുത്തിയത് ലോകത്ത് സദാചാരം പഠിപ്പിച്ച കെട്ടോണവരായിരുന്നുവെങ്കിൽ ഇവനൊക്കെ മനുഷ്യനെന്ന് വിളിക്കാൻ സാധിക്കുമോ? സമൂഹത്തിൽ അടുത്ത വർഗമെന്ന മുദ്രയടിച്ച് മുതലാളിത്ത സംസ്കാരത്തിന്റെ പിന്നാമ്പറമ്പുകൾ പോലും കടന്നു ചെല്ലുവാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടപ്പോ എരിയുന്ന കുഞ്ഞിന്റെ വയറിന്റെ കത്തൽ അവസാനിപ്പിക്കാൻ സ്വന്തം സഹോദരന്റെ കൈപിടിച്ചുകൊണ്ട് പിശയാചിക്കാൻ ഇറങ്ങി തിരിച്ച പിഞ്ചു ബാലികയെ കാമഭ്രാന്ത് പിടിച്ച കാമഭ്രാന്തൻ പിച്ചിക്കീറാൻ ശ്രമിച്ചത് ഗോഡ്സ് ഓൺ കൺട്രി ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് അവകാശപ്പെടുന്ന അഭിമാനം കൊള്ളുന്ന ഈ കേരളത്തിലാണെങ്കിൽ ഈ കേരള സമൂഹത്തിലുള്ള ഈ വൃത്തികെട്ടമായ സമൂഹത്തെ മനുഷ്യരെന്ന് വിളിക്കാൻ സാധിക്കുമോ? പത്തു മാസം ഗർഭം ചുമന്ന് പ്രസവിച്ച മരണവേദനയോട് അടുത്ത വേദന സഹിച്ചുകൊണ്ട് പ്രസവിച്ച് വളർത്തി പാലും തേനും കൊടുത്ത് വളർത്തി വലുതാക്കിയെടുത്ത പൊന്നുമോളെ അച്ഛനും അമ്മയും പണത്തിന് വേണ്ടി കൂട്ടിക്കൊടുത്ത ഈ സമൂഹം ജീവിക്കുന്ന ഈ ആധുനിക കാലഘട്ടത്തിലെ വൃത്തികെട്ട ഈ സമൂഹത്തിന് മനുഷ്യരെന്ന് വിളിക്കാൻ സാധിക്കുമോ? സ്വന്തം ഉദരത്തിൽ പറഞ്ഞ സ്വന്തം മകനുമായി ലൈംഗിക ബന്ധം പുലർത്തുന്ന സ്വന്തം മകളുമായി ലൈംഗിക ബന്ധം പുലർത്തുന്ന സഹോദരിയുമായി ലൈംഗിക ബന്ധം പുലർത്തുന്ന മാതാവാര് പിതാവാര് സഹോദരനാര് സഹോദരിയാര് കൂട്ടുകാരനാര് അയൽവാസിയാര് ആരാണ് ഭാര്യ ആരാണ് അമ്മ എന്ന് പോലും അറിയാതെ വൃത്തികെട്ട സ്വഭാവം കാണിക്കുന്ന വൃത്തികെട്ട നീചമായ മൃഗങ്ങളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ മഹാമോശത്തരം കാണിക്കുന്ന വെറും മൃഗങ്ങളുടെ കോലത്ത് നടക്കുന്ന ഈ കൾച്ചർ ഇല്ലാത്ത ഈ സമൂഹത്തെ നോക്കിക്കൊണ്ട് നമുക്ക് മനുഷ്യരെന്ന് വിളിക്കാൻ സാധിക്കുമോ? ആരാ മനുഷ്യൻ? മനുഷ്യരെന്ന് വിളിക്കാൻ സാധിക്കൂല. അതാ ഖുർആൻ പറഞ്ഞത് വൽഹും അല്ലല്ല ഇവനൊക്കെ മൃഗങ്ങളെക്കാൾ കടുപ്പ് കെട്ടവരാണ്. മനുഷ്യരെന്ന് വിളിക്കാൻ സാധിക്കൂല. അതാ ഖുർആൻ പറഞ്ഞത് വൽഹും അല്ലല്ല ഇവനൊക്കെ മൃഗങ്ങളെക്കാൾ കടുപ്പ് കെട്ടവരാണ്. ഈ സർവ അനാചാരങ്ങളിലേക്കും സർവ വേണ്ടാധീനങ്ങളിലേക്കും സർവ മോശത്തരങ്ങളിലേക്കും മനുഷ്യ സമൂഹങ്ങളിൽ നിന്ന് ചെന്നുകൊണ്ടിരിക്കുന്നതിന്റെ മുഖ്യമായ ഘടകം മദ്യമാണ്. അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു അൽ ഖംറു മിഫ്താഹു കുല്ല ശരി സർവ തിന്മകളുടെയും സർവ നീചങ്ങളുടെയും എല്ലാ ജീർണതകളുടെയും താക്കോൽ അത് മദ്യമാണ്. മദ്യത്തിന്റെ മാദക ലഹരി എന്ന സമൂഹം മധുന്മത്തരായി പോരുകയാണ്. മദ്യമില്ലാത്ത കല്യാണമില്ല, മദ്യമില്ലാത്ത മരണമില്ല, ജനനമില്ല, മദ്യമില്ലാത്ത ജോലി പ്രവേശനമില്ല, അന്റെ റിട്ടയർഡും ഇല്ല, മദ്യമില്ലാത്ത ഒരു കാര്യവുമില്ല. വാഹനമെടുത്താൽ മദ്യം, വാഹനം ഇടിച്ചാൽ മദ്യം, അത് വിറ്റാൽ ആഘോഷം മദ്യം, ഏതിലും മദ്യം എന്നൊരു ആഘോഷമായി മാറി സമൂഹത്തിൽ നിന്ന് പടർന്ന് പന്തരിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ വൃത്തികെട്ട മോശമായ പ്രവർത്തനം. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത് അതിന്റെ ശിക്ഷകളെ കുറിച്ച്, അതിന്റെ തെറ്റുകളെ കുറിച്ച്, അത് മദ്യം കുടിച്ചാലുണ്ടാകുന്ന ദൂഷ്യങ്ങളെ കുറിച്ച്, ഈ ദുനിയാവിലെ ഖബറിൽ മഹിശ്വറയിൽ ഒക്കെ നമുക്ക് കിട്ടുന്ന ആ അദാബിനെ കുറിച്ച് മാത്രം ഞാൻ വിവരിക്കുകയാണ്. മദ്യം പുജിക്കാതെ ഉറങ്ങാത്ത, മദ്യം മണക്കാതെ ഉണരാത്ത, മദ്യത്തിന്റെ മാദക ലഹരിയിൽ മതോന്മത്തരായി പോയ ഒരു കൂട്ടം സമൂഹം ആറാം നൂറ്റാണ്ടിൽ. മദ്യമില്ലാതെ ജീവിതമില്ല, മദ്യമില്ലാതെ ഉണർവില്ല, മദ്യമില്ലാതെ ഉറക്കമില്ല. മദ്യം ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും മദ്യം. അന്ന് മദ്യം നിരോധിച്ചിട്ടില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു അറബി അവര് മദ്യത്തിനകത്ത് ആ വീപ്പകൾ നിറച്ചുകൊണ്ട് വെച്ചിരിക്കുകയാണ്. ആ മദ്യം കുടിക്കാൻ വേണ്ടി അതിന്റെ വീപ്പയുടെ അടപ്പ് തുറന്നപ്പോൾ ഒരു വണ്ട് ചത്ത് അതിനകത്ത് പെരുവി കിടക്കുകയാണ്. മദ്യം കുടിച്ച് അതിനകത്ത് മുങ്ങി ചത്ത് കിടക്കുകയാണ്. ഈ വണ്ടിനെ എടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഓ നീ എത്ര ഭാഗ്യവാൻ, നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആ നെഞ്ചത്ത് ആ മണ്ടിനെ ചേർത്ത് പിടിച്ചു. പിന്നെ പിടിച്ചു നോക്കിയിട്ട് നീ എത്ര ഭാഗ്യവാൻ വണ്ടേ, ഞാനും നിന്നെ പോലെയായിരുന്നുവെങ്കിൽ ഈ വണ്ടി ഈ മദ്യത്തിനകത്ത് കടന്ന് കുടിച്ച് വയറു പെരുവി ചാവാൻ ശ്വാസം മുട്ടി ചാവാൻ ഉള്ള ഭാഗ്യം നിനക്ക് കിട്ടിയെങ്കിൽ നീ എത്രയോ വലിയ ഭാഗ്യവാൻ. എനിക്കും അതുപോലെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിരുന്ന ആ അറേബ്യയിലെ ജനങ്ങളാണ്. അതുമാത്രമല്ല, ഞാൻ മരിച്ചു പോയാൽ എന്റെ മക്കളെ നിങ്ങൾ എന്നെ സസ്യശൂന്യമായ സ്ഥലത്ത് കൊണ്ടുപോയി അടക്കല്ലേ. ഇതാമിത്തു
ترمي عظامي بعد موتي عروقها كلينا مرتش بويال إن نينغلا مندري بلي ورا صوتيل كوند بويا ركنة مندري بلي ورا صوتيل ورا أدينا بيرينغلين غنا تادو ترنج إن كبر ليك ونا إن خوري مال تريك ونا أدينا بيرينغلين ده يللي لورا صيرن بوعتة مكلي ولا تدفنني في الفلاتي فإنني أخاف إذا ما ميت ألا أذوقها മക്കളെ സസ്യശൂന്യമായ സ്ഥലത്ത് എന്നെ നിങ്ങളെ കൊണ്ടുപോയി അടക്കല്ലേ മക്കളെ എന്നെപ്പോഴടക്കിയാലും മുന്തിരിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി അടക്കണേ എന്ന് പറഞ്ഞിരുന്ന ആറാം നൂറ്റാണ്ടിൽ അറബികൾ അറബി സമൂഹത്തിന്റെ മദ്യമില്ലാതെ ആഘോഷമില്ല മദ്യമില്ലാതെ ഉണർവില്ല മദ്യമില്ലാതെ ഉറക്കമില്ലാതിരുന്ന ആറാം നൂറ്റാണ്ടിന്റെ ജനസമൂഹത്തിന്റെ മധ്യത്തിലേക്ക് കാരുണ്യത്തിന്റെ ദൂതനായ ലോകത്തിന്റെ ഗുരുവേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരേ ഒരു ആയത്തിറക്കി അല്ലാഹു ഒരു ആയത്തിറക്കി കൊടുത്തു അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല ഒരേ ഒരു ആയത്തിറക്കിയതേ ഉള്ളൂ ഇന്നമാ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു രജസു മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ إنما يريد الشيطان أن يوقع بينكم العداوة والبغضاء في الخمر والميسر ويصدكم عن ذكر الله وعن الصلاة فهل أنتم منتهون ഒരേ ഒരു ആയത്ത് അറബി കുലത്തിന്റെ മധ്യമില്ലാതെ ജീവിതമില്ല എന്ന് വിധി എഴുതിയിരുന്ന അറബി കുലത്തിന്റെ നടുവിലേക്ക് പരിശുദ്ധ ഖുർആനിന്റെ ഒരേ ഒരായത്തിറങ്ങി യാ അയ്യുഹല്ലദീന ആമനു ഓ സത്യവിശ്വാസികളായ ജനങ്ങളെ ഈമാനുള്ള ജനങ്ങളെ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാ തീർച്ചയായും മദ്യപാനവും ചൂതുകളെയോ ലോട്ടറിയോടൊപ്പം വിഗ്രഹങ്ങളെ മുന്നിൽ കൊണ്ടുപോയി ദൈവപ്രീതിക്ക് വേണ്ടി വിഗ്രഹങ്ങളെ മുന്നിൽ മൃഗങ്ങളെ അറുത്തൊഴിക്കലും അതുപോലെ ജാതകം നോക്കലുമില്ല രജസും അമലി ശൈത്താൻ അതെല്ലാം പിശാചിന്റെ സ്വഭാവമാണ് അവന്റെ പ്രേരണയാണ് നിങ്ങൾ അതിലേക്ക് കടക്കണ്ട ഇന്നമായൊരു ശൈത്താനു തീർച്ചയായും ശൈത്താൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയുമോ അയ്യോ ബൈനകുമുൽ അദാവത വൽ ബഗളാഫിൽ ഹംരി വൽ മൈസിരി നിങ്ങളെ കള്ളു കുടിപ്പിച്ചുകൊണ്ടോ നിങ്ങളെ ചീട്ട് കളിപ്പിച്ചുകൊണ്ടോ നിങ്ങളെ ലോട്ടറി അടിപ്പിച്ചുകൊണ്ടോ നിന്നെ തെറ്റുകൾ ചെയ്യിപ്പിച്ചുകൊണ്ടോ പിശാജ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നറിയുമോ നിങ്ങളെ പരസ്പരം തെറ്റിക്കാനാണ് സഹോദരന്മാരെ പരസ്പരം തെറ്റിക്കാൻ സുഹൃത്തുക്കളെ പരസ്പരം തെറ്റിക്കാൻ ചീട്ട് കളിക്കുമ്പോ തെറ്റാറില്ലയോ മദ്യം കുടിക്കുമ്പോ തെറ്റാറില്ലയോ ലോട്ടറി അടിക്കുമ്പോ തെറ്റാറില്ലയോ ഇന്ന് സമൂഹത്തിൽ കാണുന്ന ആചാരങ്ങള് മദ്യം കുടിച്ചുകൊണ്ട് പരസ്പരം അടി കൂടാറില്ലയോ സഹോദരനെ കുത്തിക്കൊല്ലാറില്ലയോ മാതാവിനെ കുത്തിക്കൊല്ലാറില്ലയോ മൺവെട്ടികൊണ്ട് പിതാവിന്റെ തലക്കടിച്ചു കൊല്ലാറില്ലയോ സ്വന്തം സഹോദരിയെ വ്യഭിചരിക്കാറില്ലയോ പ്രിയപ്പെട്ട ഭാര്യ ആ ഭാര്യയെ ചവിട്ടിക്കൊല്ലാറില്ലയോ അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് പിശാച് ഉദ്ദേശിക്കുന്നത് നിങ്ങളെ പരസ്പരം തെറ്റിക്കാനാണ് അല്ലാഹുവിനെ ഓർക്കാതിരിക്കാനാണ് നിങ്ങളെ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് പോകൂ നിങ്ങളെ പള്ളിയിൽ പോണ്ട എന്ന് പറയാനാണ് നിങ്ങൾ ദിക്റല്ലാന് തസ്ബീ എടുക്കാതിരിക്കാനാണ് നിങ്ങൾ ഔറത്ത് മറയ്ക്കാതിരിക്കാനാണ് നിങ്ങൾ തൊപ്പി വെക്കാതിരിക്കാനാണ് താടി വെക്കാതിരിക്കാനാണ് അല്ലാഹുവിനെ ഓർക്കാതിരിക്കാനാണ് മാത്രമല്ല നിസ്കരിക്കാതിരിക്കാനാണ് പള്ളിയിൽ നിമോനെ നീ കേറണ്ട എന്ന് നിന്റെ മനസ്സുകളിലേക്ക് കൊണ്ടെത്തിക്കാനാണ് ആ പിശാച് ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് അല്ലാഹു ചോദിക്കുകയാണ് നിങ്ങള് തയ്യാറുണ്ടോ നിങ്ങള് തയ്യാറുണ്ടോ അത് ഉപേക്ഷിക്കാൻ തയ്യാറുണ്ടോ നിങ്ങൾ
അത് മദ്യം വെടിയാൻ തയ്യാറുണ്ടോ? തയ്യാറാണെങ്കിലോ ഭാഗത്തിലൂടെ അരുവികൾ ഒഴുകുന്ന മനോഹരമായ സ്വർഗം, നല്ല പരിശുദ്ധവതികളായ സ്ത്രീകളുള്ള സ്വർഗം, ആ സ്വർഗം നിങ്ങൾക്ക് തരാം. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ഒരു ഒറ്റ ആയത്തിറങ്ങിയുള്ള അറബികളിൽ ഈ ഒരു ആയത്തിറങ്ങിയപ്പോൾ സഹാബാക്കളെ വിളിച്ചു പറഞ്ഞു, ഞങ്ങള് മദ്യം നിർത്തി. ഇതാ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തിറങ്ങിയിരിക്കുകയാണ്, അല്ലാഹു പരിശുദ്ധ ഖുർആനിൽ ആയത്തിറക്കിയിരിക്കുകയാണ്, ഇനി മദ്യം കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സഹാബത്ത് ആ വാർത്തയുമായി ഇങ്ങനെ ചുറ്റി നടക്കുകയാണ്. മഹാനായ അബൂ തുൽഹാ റളിയല്ലാഹു തആല അൻഹു വലിയൊരു മദ്യത്തിന്റെ കോൺട്രാക്ടറാണ്. അദ്ദേഹം മദ്യശാപ്പ് നടത്തുന്ന ആളാണ്. ആ ഷാപ്പിനകത്ത് ഇതുപോലെ ആളുകൾ ഇരുന്നിട്ട് മദ്യം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒഴിച്ചു കൊടുത്തു കൊണ്ടിരിക്കുന്നത് ആരെന്നറിയുമോ? മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു ആണ്. മദ്യം ഒഴിച്ചു കൊടുത്തു കൊണ്ടിരിക്കുമ്പോൾ ഇതാ ഒരു ശബ്ദം കേൾക്കുകയാണ്. എന്താണ് ശബ്ദം എന്നറിയാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവരെ കേൾക്കാൻ സാധിച്ചത് മദ്യം നിരോധിച്ചു എന്നൊരായത്ത എന്ന വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. ഉടൻ തന്നെ മഹാനായ തുൽഹത്ത് റളിയല്ലാഹു തആല അൻഹു, എന്റെ പ്രിയമുള്ളവരെ, അനസ് ഇബ്നു മാലിക് നിങ്ങളോട് പറഞ്ഞു, അനസേ നിന്റെ കോപ്പ കയ്യിലിരിക്കുന്ന ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന കോപ്പ അതങ്ങ് തറയിലേക്ക് ഒഴിക്കുവാനസേ. മദ്യത്തിന്റെ വലിയ വീപ്പകള് ആ ഷാപ്പിനകത്ത് നിറഞ്ഞിരിക്കുകയാണ്. അമാനായ തൊല്ലത്ത് റളിയല്ലാഹു തആല അൻഹു അനസ് ഇബ്നു മാലിക് തങ്ങള് ആ മദ്യം എല്ലാം എടുത്ത് ചരിച്ചു കളയുകയാണ്. ചരിത്രം പറയുന്ന ഒരു രസത്തിന് വേണ്ടി പറയുകയില്ല, ചരിത്രം ഇപ്രകാരം തന്നെ പറയുകയാണ്. മദീനത്തിന്റെ തെരുവിലൊന്ന് മദ്യത്തിന്റെ പുഴ ഒഴുകിപ്പോയി. അതുപോലെ മദ്യം ഒഴുകി ഒരു ദിവസം മദീനത്തി മദീനയിൽ ഇല്ലായിരുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഒറ്റൊരായത്ത് കൊണ്ട് അവിടെ ഹൃദയത്തിലേക്ക് ആ ഈമാൻ കടന്നുകൂടിയിട്ട് മദ്യം ഒരു വലിച്ചെറിഞ്ഞുവെങ്കിൽ നമ്മളാണെങ്കിലോ എന്തായാലും രാത്രി ഒരു പെഗ് കൂടെ അടിച്ചിട്ട് കളയാൻ ചെയ്യാം. എന്തായാലും കൈയിരിക്കല് അതുകൂടെ അങ്ങ് അടിച്ചിട്ട് കളയാം. വാപ്പൊരു നിന്ന് പെട്ടെന്ന് കുടിക്കാൻ കളയാം. നമ്മൾ അങ്ങനെ ഒരു ചിന്താഗതിക്കാരാണ്. കൈയിരിക്കല് അന്നി കുടിക്കൂല, കുടിച്ചിട്ട് കളയാം. അവര് വായിലേ കടിപ്പിച്ചത് ആ കൈ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ടവരെ പ്രഖ്യാപിച്ചു, ഇനി മദ്യം ഒരു സമുദ്രത്തിലേക്ക് വീഴുകയും ആ സമുദ്രത്തിൽ എന്റെ കൈയുടെ വിരളങ്ങാണം തൊട്ടുപോയാൽ ആ വിരള് ഞാൻ വെട്ടിക്കളയുമെന്ന് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പ്രഖ്യാപിക്കുകയുണ്ടായി. അങ്ങനെ എത്രയോ സംഭവങ്ങൾ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനെ ഉണർത്തി. فوالذي بعثني بالحق نبيا ما شرب الخمر الا الملعون في التوراة والانجيل والزبور والفرقان. എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുകയാണ്, ആ മദ്യം കുടിക്കുന്നവര് ഇല്ലൽ മൽഊൂന്, അവര് ശപിക്കപ്പെട്ടവർ തന്നെയാണ്. ഏത് കിതാബ് എടുത്ത് പരിശോധിച്ചാല് മൂസാ നബിയുടെ മേലിറങ്ങിയ, ദാവൂദ് നബിയുടെ മേലിറങ്ങിയ, ഈസാ നബിയുടെ മേലിറങ്ങിയ ലോകത്തിന്റെ ഗുരുഭൂതർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിറങ്ങിയ പരിശുദ്ധ ഖുർആൻ ഇഞ്ചീലും സബൂറും തൗറാത്തും ഏതെടുത്ത് പരിശോധിച്ചാലും അതിനകത്തില്ല മദ്യപാനി ശപിക്കപ്പെട്ടവൻ തന്നെയാണ്. വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അങ്കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നിങ്ങൾ ആരെങ്കിലും അല്ലാഹുവിനെ കൊണ്ടും അന്ത്യദിനത്തെ കൊണ്ടും വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ പറയുകയാണ്, മദ്യം വിളമ്പുന്ന മേശയുടെ ഭാഗത്ത് പോലും നീ പോയിരിക്കാൻ പാടില്ല. വീണ്ടും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിനുൻ, ഒരാളെ വിഭജിക്കുമ്പോൾ അവൻ മുഅ്മിനായി ഒരാള് കൽമ മോഷ്ടിക്കുമ്പോൾ അവൻ
മുസ്ലിമായിരിക്കുകയില്ല. അതുപോലെ തന്നെയാണ് ഒരാൾ മദ്യപിക്കുമ്പോൾ അവൻ മുസ്ലിമല്ല, ഒരാൾ മദ്യപിക്കുമ്പോൾ അവൻ മുസ്ലിമല്ല. അവൻ മദ്യപിക്കുന്ന സമയത്ത് മുസ്ലിമായ കൊണ്ട് മദ്യപിക്കാൻ സാധ്യമല്ലെന്ന് ലോകത്തിന്റെ ഗുരുഭൂതർ മുഹമ്മദ് മുസ്തഫ പ്രവാചൻ പറയുകയാണ്, മൻസന ആരെങ്കിലും വ്യഭിചരിച്ചാൽ ഔശരിബൽ ഹംറ, ആരെങ്കിലും അല്ലെങ്കിൽ കള്ള് കുടിച്ചാൽ നസഅല്ലാഹു ലീമാ നസഅല്ലാഹു മിങ്കുൽ ഈമാൻ കമാ യഖ്ലഉൽ ഈമാനു കമാ യഖ്ലഉൽ ഇൻസാനുൽ ഖമീസ മിൻ റഅ്സിഹി. ആരെങ്കിലും മദ്യപിക്കുമ്പോൾ അവന്റെ കമീസ് ഇങ്ങനെ ഉരുന്നത് പോലെ, അവന്റെ ജുപ്പ ഉരുന്നത് പോലെ, അവന്റെ ഷർട്ട് ഉരിമാറ്റുന്നത് പോലെ അള്ളാഹു അവന്റെ ഈമാനിനെ ഉരിമാറ്റുന്നു. ഫൈദാ ഫറാ മിൻ ദാലികൽ അമൽ റജഅ ഇലൈഹിൽ ഈമാൻ. അവൻ ആ മദ്യത്തിന്റെ ലഹരി വിട്ടുപോയി. ദിവസം 40 ദിവസം കഴിയുമ്പോൾ അള്ളാഹു അവനിലേക്ക് ഈമാനെ ഇട്ടുകൊടുക്കുന്നു. വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ യജ്തമിഉ ഈമാനുൻ വയദുമാനുൽ ഖംരി ഫീ സദി റജുലിൻ അബദാ. ഒരാളുടെ ഹൃദയത്തിൽ കള്ളുകൊടിയും ഈമാനും ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഒരുമിച്ച് കൂടുകയില്ല. ഉമൻ ശരിബൽ ഖംറ, ആരെങ്കിലും കള്ളുകുടിച്ച് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, അവന്റെ ശരീരത്തിൽ നിന്ന് അല്ലാഹു തആല അവന്റെ ഉള്ളിൽ നിന്നും ഈമാനിൻ അല്ലാഹു തആല ഉരിക്കളയും. ഒരു കൊട പോലെ നമ്മുടെ മുകളിലേക്ക് അല്ലാഹു തആല കൊണ്ടു നിർത്തോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, എന്റെ പ്രിയമുള്ളവരെ ചിന്തിക്കാൻ വേണ്ടി പറയുകയാണ്, ആരെങ്കിലും മദ്യം സേവിക്കുന്നവര്, മദ്യം സേവിക്കാൻ ആഗ്രഹമുള്ളവര് ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ അവരെ മനസ്സിലാക്കിക്കൊള്ളട്ടെയോ. ഒരാളെ മദ്യപിക്കാൻ പോകുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, ഒരാളെ മദ്യപിക്കാൻ പോകുമ്പോൾ അവൻ നടന്നവന്റെ കൂട്ടുകാരന്റെ അടുക്കലേക്ക് പോകുമ്പോൾ, അവൻ നടന്ന് നടന്നവൻ ബാറിലേക്ക് പോകുമ്പോൾ, അവൻ നടന്ന് നടന്നവൻ അതിനു വേണ്ടി സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന ഷാപ്പിലേക്ക് നീ ചെല്ലുമ്പോൾ, അവന്റെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ഈമാൻ അവനോട് പറയും, മോനെ നീ മദ്യപിക്കല്ലേ, മോനെ നീ മദ്യപിക്കല്ലേ, മോനെ നീ എങ്ങനെ മദ്യപിച്ചാൽ നിന്നെ വിട്ട് ഞാൻ പോകും കേട്ടോ, നീ എങ്ങനെ എങ്ങാണ മരിച്ചു പോയാൽ നീ കാഫിറായി ചത്തുപോകും മോനെ, അതുകൊണ്ട് നീ മദ്യപിക്കല്ലേ. നീ മനുഷ്യനോട് ഈമാൻ വിളിച്ചു പറയുമെന്ന കാരുണ്യത്തിന്റെ തിരുദൂതര് അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വമൻ അത്വഅമഹു സല്ലല്ലാഹു അലൈഹി ഹയ്യതം വഅഖറബ. ആരെങ്കിലും ഒരു മദ്യപാനിക്ക് ഭക്ഷണം കൊടുത്താൽ, ഒരു മദ്യപാനിക്ക് ഉരുള ആഹാരം കൊടുത്താൽ, ഒരു മദ്യപാനി അവന് ഒരു പ്ലേറ്റ് ആഹാരം കൊടുത്താൽ, സല്ലല്ലാഹു ഹയ്യതം വഅഖറബ, അവന്റെ ഖബറിലേക്ക് അല്ലാഹു തആല പാമ്പുകളെയും തേളുകളെയും അയച്ചു കൊടുത്തു കൊണ്ടേയിരിക്കും. അവന്റെ ഖബറിലേക്ക് അല്ലാഹു തആല പാമ്പുകളും തേളുകളും അയച്ചു കൊടുക്കും, അവനെ കൊത്തിക്കൊണ്ടേയിരിക്കും. കാരണം എന്തേ? റസൂലുള്ളാഹി തങ്ങളെ പറഞ്ഞത്, വമൻ അത്വഅമഹു, ഒരു മദ്യപാനിക്കൊരിറക്ക ഭക്ഷണം കൊടുത്തതിന്റെ കാരണം കൊണ്ടാണ്. വീണ്ടും റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വമൻ ഖളാ ഹാജതഹു, ഒരു മദ്യപാനിയുടെ ആവശ്യം നീട്ടി നിറവേറ്റി കൊടുത്താൽ, ഒരു മദ്യപാനിയുടെ ആവശ്യം നിറവേറ്റി കൊടുത്താൽ, അവന്റെ മകളെ കെട്ടിക്കാൻ സഹായിച്ചാൽ, അവന് നീ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുത്താൽ, അവന്റെ ജീവിത പ്രശ്നങ്ങൾ ഏതാകട്ടെ സാധിച്ചു കൊടുത്താൽ, അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, ഫഖദ ആനഹു അലാ ഹദമിൽ ഇസ്ലാം, അവൻ ഇസ്ലാം ദീനിനെ പൊളിച്ചവനെ പോലെയാണ്, അവൻ ഇസ്ലാം ദീനിനെ പൊളിക്കാൻ സഹായം ചെയ്തവനെ പോലെയാണ്. വീണ്ടും റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, വമൻ നഖറലഹു
ഒരു കള്ളുകുടിയനായ ആക്ക് പൈസ കടം കൊടുത്താൽ തീർച്ചയായിട്ടും ഒരു മുഅ്മിനായ മനുഷ്യനെ കൊല്ലാൻ കൂട്ടു നിന്നവനെ പോലെയാണ്. ഒരു മുഅ്മിനായ മനുഷ്യനെ കൊല്ലാൻ കൂട്ടു നിന്നതിന് അല്ലാഹു കൊടുക്കുന്ന ശിക്ഷ, ഒരു കള്ളുകുടിയനായ മനുഷ്യന് പണം കടം കൊടുത്താൽ അല്ലാഹു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. വീണ്ടും അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്, ആരെങ്കിലും ഒരു കള്ളുകുടിയനോടൊപ്പം ഇരുന്നാൽ, ആരെങ്കിലും ഒരു കള്ളുകുടിയനുമായി സംസാരിച്ചു കൊണ്ടിരുന്നാൽ അവൻ വരുമ്പോൾ അവൻ അന്ധനായി കൊണ്ടായിരിക്കും വരുന്നത്. അവന് കണ്ണ് കാണാൻ കഴിയൂല, അവന് കണ്ണ് കാണാൻ കഴിയൂല. അവൻ പൊട്ടനായ അവൻ കണ്ണ് കാണാൻ കഴിയാത്ത പൊട്ടക്കണ്ണനായ കൊണ്ടായിരിക്കും വരുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ. വൈദാ മരിദാ ഫലാ തഊദു അലൈ, സൂറത്തായ തങ്ങളെ വീണ്ടും പറഞ്ഞു, ഒരു കള്ളുകുടിയൻ രോഗിയായി കിടന്നാൽ ആ കള്ളുകുടിയനെ കാണാൻ പോകണ്ട. സൂറത്തായ തങ്ങളെ പറഞ്ഞത് എന്താണ് എന്റെ പ്രിയപ്പെട്ടവരെ? ഒരാള് രോഗിയായി കിടന്നാൽ അവനെ കാണാൻ പോകൽ സുന്നത്താണ്, ശക്തിമത്തായ സുന്നത്താണ്, വല്ലാത്ത കൂലി കിട്ടുന്ന കാര്യമാണ്. അവനെ ചെന്ന് സന്ദർശിക്കല്, അവനെ ചെന്ന് സമാധാനത്തിന്റെ വാക്ക് പറഞ്ഞു കൊടുക്കല്, എല്ലാം ശക്തമായ കൂലി കിട്ടുന്ന കാര്യമാണ്. അല്ലാ റസൂല് പറയുകയാണ്, അതേ നിമിതങ്ങൾ തന്നെ പറയുകയാണ്, ഫൈദാ മരിള ഫലാ തഊദു അലൈ, ഒരു കള്ളുകുടിയനായ മനുഷ്യൻ രോഗിയായി കിടന്നാൽ, അവന്റെ ഹാർട്ട് അടിച്ചു പോയി കിടന്നാൽ, അവന്റെ കരള് വീക്കായി കിടന്നാൽ, അവന്റെ ശകൈകാലുകൾ അടിച്ച് കിണ്ടായി ഓടൽ വീണ് ഒടിഞ്ഞു കിടന്നാൽ നീ കാണാൻ പോകണ്ട. വീണ്ടും റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അവൻ മരിച്ചു പോയാൽ അവന് മയ്യത്ത് നമസ്കരിക്കാനും നിങ്ങൾ പോകണ്ട. മരിച്ചാലും മയ്യത്ത് നിസ്കരിക്കാൻ പോണ്ട. കലിമ ആവർത്തിച്ച് ആവർത്തിച്ച് ശിഷ്യഗണങ്ങളും ഉസ്താദും ഒരു ശിഷ്യന് ചൊല്ലിക്കൊടുത്തു കൊണ്ടിരിക്കുമ്പോൾ ആ ശിഷ്യന്റെ നാവ് പൊങ്ങുന്നില്ല. ശിഷ്യൻ ഇങ്ങനെ എന്തൊക്കെയോ പറയണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷേ ആ സഹോദരന്റെ നാവ് പൊങ്ങുന്നില്ല. ഉസ്താദ് വല്ലാത്ത വിഷമത്തിലായി, ആ സഹോദരൻ മരണപ്പെട്ടു പോയി, കലിമതല്ലാതെ മരണപ്പെട്ടു പോയി. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ സഹോദരൻ സ്വപ്നത്തിലൂടെ തങ്ങള് ആ ശിഷ്യനെ സ്വപ്നത്തിലൂടെ കാണുകയാണ്. സ്വപ്നത്തിലൂടെ കണ്ടപ്പോൾ ചോദിച്ചുവല്ല, നീ എന്തുകൊണ്ട് കലിമ ചൊല്ലിയില്ല? നീ നല്ല സുബിയായ മനുഷ്യനായിരുന്നല്ലോ, ഇബാദത്ത് അല്ലാഹുവിനെ ധാരാളം ചെയ്ത ആളായിരുന്നല്ലോ, നീ നല്ല നല്ല പ്രവൃത്തി ചെയ്ത ആളായിരുന്നല്ലോ, എന്തുകൊണ്ട് നീ കലിമ ചൊല്ലാൻ കഴിഞ്ഞില്ല എന്ന് ചോദിക്കുമ്പോൾ ആ സഹോദരൻ പറയുകയാണ്, അല്ലേ ഉസ്താദേ, കാനലീ ഇല്ലത്തും, എനിക്കൊരു രോഗം വന്നുപോയി, ഞാൻ അങ്ങനെ ഒരു ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, തശ്റബുൽ ഹംറ ഫീ കുല്ലി സനത്തിൻ കിദ്ഹം മിനൽ ഹംറ, എല്ലാ വർഷവും ഒരു കോപ്പ കള്ളു നീ കുടിച്ചെങ്കിലേ നിന്റെ അസുഖം മാറുകയുള്ളൂ. വൈല്ലം യബ്ഖീബിക ഇല്ലതുക, നീ അങ്ങനെ കള്ള് കുടിക്കാതിരുന്നാൽ നിന്റെ രോഗം മാറില്ല എന്നോട് പറഞ്ഞപ്പോൾ, ഉസ്താദേ ഫകുന്തു അശ്റബുഹ ഫീ കുല്ലി സനാ, ഞാൻ അങ്ങനെ എല്ലാ പ്രാവശ്യവും എല്ലാ വർഷവും ഒരു പ്രാവശ്യം ഒരു കോപ്പ മദ്യം ഞാൻ കുടിച്ചു പോയി തങ്ങളെ. ഉസ്താദേ അതുകൊണ്ടാണ് എനിക്ക് കലിമ ചൊല്ലാൻ കഴിയാതെ വന്നു പോയത്, എനിക്ക് കലിമ ചൊല്ലാൻ കഴിയാതെ വന്നു പോയതെന്ന് ഫുലൈല് ബിൻ അയ്യാദ് റളിയല്ലാഹു തആല അൻഹുവിനോട് തന്റെ ആ ശിഷ്യൻ പറഞ്ഞു കൊടുത്തുവെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദര, മരുന്നിനെ കുടിച്ചപ്പോഴാ രസത്തിന് വേണ്ടി ഹാപ്പി ആയതല്ല, മരുന്നിന് വേണ്ടി ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം കുടിച്ചതേ ഉള്ളൂ, പക്ഷേ കിട്ടിയ ശിക്ഷയോ? കലിമ ചൊല്ലാതെ മരിച്ചുപോയി, ഈമാനില്ലാതെ മരിച്ചുപോയ സാഹചര്യം അദ്ദേഹത്തിനുണ്ടായി. സൂഫിയായ മനുഷ്യൻ തെറ്റാണെന്ന് പോലും കരുതിയില്ല.
ഇസ്ലാം കർശനമായി നിരോധിച്ച മദ്യം കുടിച്ചതിന്റെ പേരിൽ ഈ ശിക്ഷയാണ് അനുഭവിക്കേണ്ടി വന്നതെങ്കിൽ ജീവിതകാലം മുഴുവനും മദ്യം സേവിക്കുന്ന, മദ്യം കുടിക്കുന്ന, മദ്യത്തിന്റെ പുറത്ത് കിടന്ന് ഉറങ്ങുന്ന നമുക്ക് അല്ലാഹു തആല തരുന്ന ശിക്ഷ എപ്രകാരമായിരിക്കും? എന്താ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, മരിച്ചുപോയാൽ നമ്മുടെ മയ്യത്ത് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടടക്കിയാൽ ആ പള്ളിക്കാട്ടിലേക്ക് മരണം ഈമാനില്ലാതെ മരിച്ചു പോകുന്നതിനോടൊപ്പം അവന്റെ കബറിന്റെ അവസ്ഥ എന്താണ്? മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല പറയുകയാണ്, അല്ലയോ അനുയായികളെ, തന്റെ ശിഷ്യഗണങ്ങളെ വിളിച്ചുകൊണ്ട് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല പറയുകയാണ്, അല്ലയോ ജനങ്ങളെ, ഒരു മദ്യപാനി മരിക്കുമ്പോൾ നിങ്ങൾ അവനെ കഫം പൊതിഞ്ഞ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടടക്കണം, അവനെ കബറിലേക്ക് കൊണ്ടുവച്ചിട്ട് അവന്റെ തലക്ക് വിലക്ക് നേരെ വെച്ചുകൊണ്ട് നിങ്ങൾ അടക്കണം, എന്നിട്ട് പലകയും വെച്ച് മണ്ണ് മൂടിയിടണം. ആ സമയത്ത് നിങ്ങൾ എന്നെ കെട്ടി ഒരു മരത്തിലേക്ക് കെട്ടിയിടണം, ഒരു മരത്തിൽ നിങ്ങൾ എന്നെ കെട്ടിയിട്ടിട്ടോ ആ മയ്യത്തിനെ കിബിലയ്ക്ക് നേരെ വെച്ച് അടക്കം ചെയ്യപ്പെട്ട മയ്യത്തിന്റെ കബറ്, പിന്നെ നിങ്ങളൊന്ന് മാന്തണം. ആ മണ്ണ് മൂടിയിട്ട ഉടനെ മണ്ണ് മാറ്റി, മണ്ണ് കോരി മാറ്റി, പലകയും വിളക്കി മാറ്റിയിട്ട് ആ കബറിലേക്ക് നോക്കിയാൽ ആ കബറിൽ കിടക്കുന്ന മനുഷ്യന്റെ കിബിലയ്ക്ക് നേരെ തിരിച്ചു വെച്ചിരുന്ന ആ മനുഷ്യന്റെ തല തിരിഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഇല്ല എങ്കില് നിങ്ങൾ എന്നെ വാള് കൊണ്ടുവന്ന് ഈ കെട്ടിയിടപ്പെട്ട എന്റെ ശിരസംഗ വെട്ടി മാറ്റണേ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അങ്ങനെ മദ്യം കുടിച്ചൊരു വ്യക്തി ഖബറിലേക്ക് കൊണ്ടുകടത്തി, ഖബറിൽ അല്ലാഹു തആല അദാബ് കൊടുക്കുകയാണ്, ശക്തമായ അദാബ് കൊടുക്കുകയാണ്. സലഫു സാലിഹീങ്ങൾ ഒരു സംഭവം പറയുകയാണ്, ഒരു നാട്ടില് ഒരു നല്ലൊരു മനുഷ്യന്റെ മകൻ ചെറുപ്രായത്തിലെ മരണപ്പെട്ടു പോയ ആ കുഞ്ഞിനെ, ആ സുന്ദരനായ കുഞ്ഞിനെ പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി അടക്കുകയുണ്ടായി. അടക്കിയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ പിതാവ് കുഞ്ഞിനെ സ്വപ്നം കാണുകയാണ്. സ്വപ്നം കണ്ടപ്പോൾ ആ പൊന്നുമോന്റെ നല്ല മനോഹരമായ കറുത്ത മുടിയുള്ള പൊന്നുമോന്റെ ശിരസ് വെളുത്തിരിക്കുന്നു. കബറിൽ ഉണ്ടായിരുന്ന ആ അടക്കിയപ്പോൾ നല്ല കറുത്ത മുടിയുണ്ടായിരുന്ന പൊന്നുമോന്റെ ശിരസിലെ മുടികളെല്ലാം വെളുത്തിരിക്കുന്നു. ശരീരം കണ്ടപ്പോൾ ഒരു വികൃത രൂപത്തിൽ, ഒരു കിളവന്റെ രൂപത്തിൽ, വയോവൃദ്ധനായ ഒരു മനുഷ്യന്റെ രൂപത്തിൽ ഇരിക്കുന്നു. ഈ വാപ്പ ചോദിച്ചു, യാ വരദീ, എന്റെ പൊന്നുമോനെ, ദഫന്തുക സ്വൈറാ ഫമല്ലദീ ശയ്യബക, എന്റെ പൊന്നുമോനെ, നിന്നെ ഞാൻ കൊണ്ടടക്കിയപ്പോൾ, നിന്നെ ഞാൻ കബറിൽ കൊണ്ട് കിടത്തിയപ്പോൾ നീ ഒരു യുവാവായിരുന്നല്ലോ, നല്ല കറുത്ത മുടിയുള്ളൊരു മനുഷ്യനായിരുന്നല്ലോ, ഇപ്പൊ നീ എങ്ങനെയാണ് നരച്ചു പോയത് പൊന്നുമോനെ? ആ മകൻ പറയുകയാണ്, എന്റെ ബാപ്പാജുലുൻ, എന്റെ കബറിന്റെ ഓരത്ത് അതിനുശേഷം ഒരാളെ കൊണ്ടടക്കി, ദുനിയാവിൽ കള്ളുകുടിക്കുന്ന ഒരു മനുഷ്യൻ, ദുനിയാവിൽ കള്ളുകുടിച്ചൊരു മനുഷ്യൻ, അവൻ മരണപ്പെട്ടപ്പോൾ എന്നെ കബറിന്റെ ഓരത്ത് കൊണ്ടുപോയി അടക്കി വാപ്പാറത്തിൽ കള്ളുകുടിയനായ മനുഷ്യന്റെ കബറിൽ അല്ലാഹു തആല കൊടുത്ത അദാബുണ്ടല്ലോ, ആ തീയാലുള്ള അദാബ്, ആ തീയുടെ ജോലകൾ എന്റെ കബറിലേക്ക് അടിച്ചു വീശിയതാണ്. ആ തീജോല കാരണം ആ കള്ളുകുടിയനായ മനുഷ്യന്റെ കബറിലേക്ക് അല്ലാഹു തആല അയച്ചു കൊടുത്ത തീജോല കാരണം ഈ പരിസരത്തുള്ള എല്ലാ യുവാക്കളുടെ ശരീരങ്ങളും വികൃതമായി പോയി. അതിന്റെ ആ സഫറത്തിന്റെ തീജ്വാലകൾ ആ കബറിലേക്ക്, ഞങ്ങളുടെ കബറിലേക്ക് അടിച്ചപ്പോൾ ഞങ്ങളുടെ യുവാത്വം എല്ലാം നഷ്ടപ്പെട്ടു പോയപ്പോഴും പറയുകയാണ്, നീ ഒരു കബിൽ മദ്യം കുടിച്ചാൽ, ഒരു കബിൽ മദ്യം ആരെങ്കിലും കുടിച്ചാൽ ആ
ഒറ്റ കവൽ മദ്യം കുടിച്ചാല് അവൻ മൂന്ന് ദിവസത്തെ ഫർളും സുന്നത്തുമായ ഒരമലും അല്ലാഹു സ്വീകരിക്കില്ല. ഒരു ക്ലാസ് മദ്യം കുടിച്ചാല് ഒരു കവല മദ്യം കുടിച്ചാൽ മൂന്ന് ദിവസത്തെ അമൽ അല്ലാഹു സ്വീകരിക്കില്ലെങ്കിൽ ഒരു ക്ലാസ് മദ്യം കുടിച്ചു പോയാൽ നാൽപ്പത് ദിവസം അവൻ ചെയ്യുന്ന ഒരു സൽക്കർമ്മങ്ങളും അല്ലാഹു സ്വീകരിക്കില്ല. ഈ നാൽപ്പത് ദിവസത്തിനെങ്ങാണ് മരിച്ചു പോയാൽ അവന്റെ മരണം ജാഹിരിയ മരണമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാൽപ്പത് ദിവസത്തിന് മരിച്ചു പോയാൽ അവന്റെ മരണം ഏത് മരണമാണ്? അവൻ ഈമാനില്ലാതെ ചത്തുപോകും. ഒരു ക്ലാസ് മദ്യം കുടിച്ചാൽ എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ ഖബറിൽ നിന്നും അദാബ് നേടി ദാ മഹ്ശറിലേക്ക് വരികയാണ് അല്ലാഹുവിന്റെ ആരംഭ പൂ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരികയാണ്. ഖബറിലേക്ക് വന്ന മഹ്ശറിലേക്ക് വന്നൊരു മനുഷ്യൻ, ആ മനുഷ്യരിലേക്ക് മനുഷ്യൻ കടന്നു വരികയാണ്. മദ്യപാനികളെ കൊണ്ടുവരുന്നു. ഒരു ഭാഗം ആളുകളുടെ മുഖങ്ങളെല്ലാം നല്ല വെട്ടിത്തിളങ്ങിക്കൊണ്ടിരിക്കുന്നു, ഒരു ഭാഗം ആളുകളുടെ മുഖങ്ങളെല്ലാം കറുത്ത് കരിവാളിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു കൂട്ടം ആളുകളെ കറുത്ത് കരിവാളിച്ച ഒരു കൂട്ടം ആളുകളെ കൊണ്ടുവരികയാണ്. റസൂലുള്ളാഹി തങ്ങളെ പറയുന്നു, അവന്റെ പിരടിയിൽ ഇതാ വലിയൊരു മാല കിടക്കുന്നു. അവന്റെ ജീവിതത്തിൽ അവൻ കള്ള് കുടിക്കാൻ ഉപയോഗിച്ച സർവ ഡിസ്പോസ് ഗ്ലാസും, ഏത് ഗ്ലാസ്? എല്ലാ ഗ്ലാസും ഉണ്ട്. അവൻ മദ്യം കുടിക്കാൻ എന്തൊക്കെ ജീവിതത്തിൽ ഉപയോഗിച്ചോ ആ ഗ്ലാസുകൾ മുഴുവനും, കുപ്പികളും പാത്രങ്ങളും പിഞ്ഞാണങ്ങളും വീപ്പകളും എല്ലാം ഇങ്ങനെ കഴുത്തിൽ തൂക്കിയിടുന്നു. ഈ കുപ്പിയുമായിട്ട് പാത്രവുമായിട്ട് മഹ്ശറിലേക്ക് വരും. അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്, വലിയൊരു തീയാലുള്ള ഭീമ നാളെ മഹ്ശറിൽ അല്ലാഹു സജ്ജീകരിച്ചിരിക്കും. ആ വലിയ തീയാലുള്ള ഭീമനകത്ത് തീയാലുള്ള കയറുകളുണ്ട്. ആ തീയാലുള്ള കയറുകളിലേക്ക് അവനെ കെട്ടിത്തൂക്കുകയാണ്. മലക്കുകളെല്ലാം വിളിക്കും, എല്ലാ ജനങ്ങളും വരുവീൻ, ഓ ജനങ്ങളെ വരുവീൻ, ഓ ജനങ്ങളെ വരുവീൻ. ഒരു കള്ളുകുടിയനായ മനുഷ്യനെ ശിക്ഷിക്കുന്നത് കണ്ടോ? എല്ലാവരും വന്ന് വളഞ്ഞു നിൽക്കുകയാണ്. കള്ളുകുടിയനായ മനുഷ്യനെ കൊണ്ടുവന്നിട്ട് ആ തീയാലുള്ള വലിയ ഭീമനകത്ത് കെട്ടിത്തൂക്കുകയാണ്. കെട്ടിത്തൂക്കിയിട്ടിട്ട് ഇങ്ങനെ ആട്ടുകയാണ്. ഊഞ്ഞാലാട്ടുന്ന കണ്ടിട്ടില്ലയോ? ഞങ്ങളുടെ നല്ല സ്പീഡ് കിട്ടാൻ ഇവിടെ നിന്ന് അങ്ങനെ ആട്ടിക്കൊടുക്കും, അവിടെ കാര് പിടിച്ചിട്ടിങ്ങോട്ട് തള്ളിക്കൊടുക്കും. ഇതുപോലെ മലക്കൾ ആട്ടുകയാണ്, ഇവിടെ നിന്ന് അങ്ങോട്ട് ആട്ടിവിടുന്നു, അതേ സ്പീഡിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ആട്ടിവിടുന്നു. തീയിൽ കിടന്നാടുകയാണ്. ഈ ആടുന്നതിന്റെ ഇടയിലൂടെ അവന്റെ വായിലൂടെ നിരയും പതയും ഒലിച്ചുകൊണ്ടേയിരിക്കുന്നു. അവന്റെ വായിലൂടെ നിരയും പതയും ഒലിച്ചുകൊണ്ടിരിക്കുന്നു. ആ നിരയും പതയത്തിന്റെയും ദുർഗന്ധം വല്ലാത്ത അസഹനീയമാണ്, സഹിക്കാൻ കഴിയാത്തതാണ്. ജനങ്ങൾ ശപിച്ചുകൊണ്ടേയിരിക്കും, എടാ വിഡ്ഢി, എടാ മദ്യപാനി, നിന്നെ കാരണം ഞങ്ങൾക്ക് ഈ ദുർഗന്ധം അനുഭവിക്കേണ്ടി വന്നു പോയല്ലോ, നിന്നെ കാരണം ഞങ്ങൾക്ക് ഈ ദുർഗന്ധം ശ്വസിക്കേണ്ടി വന്നു പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഈ മനുഷ്യരെല്ലാം ശപിക്കുമെന്ന് കാരുണ്യത്തിന്റെ ദൂതനായ റസൂലുള്ളാഹി അല്ലാഹു തആല പറയും, ഹുദൂഹു ഫഖുല്ലൂഹു ثم الجحيم صلوه അല്ലാഹു തആല പറയും, മലക്കുകളെ ഇവനെ പിടിക്കണേ, ഇവനെ വരിഞ്ഞു കെട്ടി 70,000 മുഴം നീളമുള്ള ചങ്ങല കൊണ്ടവന്റെ ശരീരം വലിച്ചു കെട്ടിയിട്ട് ഹുദൂഹു ഫഖുല്ലൂഹു സുമ്മൽ ജഹീമ സല്ലൂഹു, ആ നരകത്തിലേക്ക് വലിച്ചെറിയൂ മലക്കുകളെ. മലക്കളിതാ വലിച്ചെറിയുകയാണ്, ചങ്ങല കൊണ്ട് ബന്ധിച്ചിട്ട് നരകത്തിലേക്ക് തള്ളിയിടുകയാണ്. അല്ലാഹു പറയുകയാണ്, അതിൽ നീ വീണോ, അതിലേക്ക് കടന്നോ, അവിടെ നീ സഹിച്ചാലും കുഴപ്പമില്ല, അതിൽ നീ അവിടെ കിടന്ന് സങ്കടപ്പെട്ടാലും നിങ്ങൾക്ക് കുഴപ്പമില്ല, അവിടെ നീ എത്ര ത്യാഗപ്പെട്ടാലും കുഴപ്പമില്ല, നീ സഹിച്ചാലും സഹിച്ചില്ലെങ്കിലൊക്കെ നിനക്ക് തന്നെ സമം, നീ ചെയ്തതിന്റെ പ്രതിഫലമായി ഇന്നമാ തുജ്സൗന മാ കുന്തും തഅമലൂൻ, നീ ചെയ്തതിന്റെ ഫലം നീ തന്നെ അനുഭവിച്ചോ.
അങ്ങനെ ഹവാൽ എന്ന നരകത്തിലേക്കായ മനുഷ്യൻ അള്ളാഹു നരകത്തിൽ ശിക്ഷ കൊടുക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന ശരീബത്തൽ ഖംറ് കള്ളുകുടിയനായ ഒരു മനുഷ്യൻ ഇദാ അത്തൗ അല സിറാത്ത് നാളെ മഹ്ശറിൽ സിറാത്ത് എന്ന പാലത്തിന്റെ ആ മുകളിലേക്ക് ഇങ്ങനെ കടക്കാൻ കാലെടുത്ത് വെക്കുമ്പോൾ യഖ്തഫിറു സബാനിയ ഇലാ നഹ്റിൽ ഖബാൽ ആ ഖബാൽ എന്ന നദിയിലേക്ക് അവനെ മലക്കൾ എന്ന് തള്ളിയിടുകയാണ്. മലക്കൾ വന്നിട്ട് ഒരു തള്ളു വെച്ച് കൊടുക്കുന്നു, ഇവൻ നരകത്തിലേക്ക് അങ്ങ് വീണു പോകുകയാണ്. അവൻ ദുനിയാവിൽ കുടിച്ച ഓരോ ഗ്ലാസ് മദ്യത്തിനും പകരമായി ഈ ഹബാൽ എന്ന് പറയുന്ന നദിയിൽ നിന്ന് അല്ലാഹു തആല അവനെ കുടിപ്പിക്കുമെന്ന് കാരുണ്യത്തിന്റെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞപ്പോൾ അന്തം വിട്ട് കേട്ടിരുന്ന സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹു അല്ലാഹുന്റെ ഹബീബേ ഈ ഹബാൽ എന്ന് പറയുന്ന നദി എന്താണ് നബിയേ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഫലൗ അന്ന തിൽക ശുർബതി ആ ഹബാൽ എന്ന് പറയുന്ന നദി ആ നദിയിലെങ്ങാണ് ഒരു തുള്ളി വെള്ളം ആ ഒരു തുള്ളി പാനീയം ആ നദിയിൽ കിടക്കുന്ന ഒരു തുള്ളി ജലം തുസബ്ബു മിനസ്സമാ അനന്ത വിശാലമായി കിടക്കുന്ന ആകാശത്തിലെങ്ങാണ് വീണുപോയാൽ ആകാശം മുഴുവനും കരിഞ്ഞു പോകുന്നു. ആ ഹബാൽ എന്ന് പറയുന്ന നദിയില് ഒരു തുള്ളി വെള്ളമെന്നാണ് ആകാശത്തിൽ വീണുപോയാല് സുബ്ഹാനല്ലാഹ് ആകാശം കരിഞ്ഞു പോകുന്നു. വീണ്ടും റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, മൻശരിബൽ ഹംറ ഫി ദുനിയാ ആരെങ്കിലും ദുനിയാവിൽ കള്ളു കുടിച്ചു പോയാൽ സഖാവുല്ലാഹു അൻ സമ്മില്ല സാബിദ് അവനെ കരിമൂർക്കന്റെ വിഷം അല്ലാഹു തആല കുടിപ്പിക്കുന്നു. കുടിക്കാമെന്ന് കരുതി അവനങ്ങ് കുടിക്കുകയാണ്. തസാഖത്തുൽ ഹമു വജുഹു ഫിൽ ഇനായി ഖബില അൻ യശ്റബഹാ അവൻ ആ ആ വെള്ളം ആ കരിമൂർക്കന്റെ വിഷമം അങ്ങോട്ട് കുടിക്കുമ്പോൾ അവന്റെ കുടിക്കാൻ എടുക്കുമ്പോൾ അവന്റെ മുഖത്തെ തൊലികളെല്ലാം ഉരുകിതാ പാത്രത്തിലേക്ക് വീണു പോകുന്നു. ഖബില കുടിക്കുന്നതിന് മുമ്പേ അവന്റെ കബറിൽ അവന്റെ ആ പാത്രത്തിലേക്ക് ആ ചൂടിന്റെ ശക്തി കൊണ്ട് ആ പാത്രത്തിലേക്ക് അവന്റെ മുഖത്തിന്റെ തൊലികളെല്ലാം ഉരുകി വീണുകൊണ്ടിരിക്കുന്നു. കുടിക്കാതിരിക്കാൻ കഴിയുമോ? ഫൈദാ ശരിബ അവനങ്ങോട്ട് കുടിക്കുമ്പോൾ അവന്റെ മുഖത്തിലുള്ള തൊലികളും മാംസങ്ങളെല്ലാം ഇങ്ങനെ അടർന്നടർന്ന് പാത്രത്തിലേക്ക് വീഴുകയാണ്. എത്രത്തോളം ശിക്ഷയാണ് എന്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് മദ്യം കുടിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കില് മദ്യം സേവിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ തൗബ ചെയ്യാതെ തൗബ ചെല്ലാതിരിക്കല്ലേ മദ്യം കുടിച്ചു പോയാൽ? അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്, തൗബ ചെയ്യാതെ എങ്ങാണ് മരിച്ചു പോയാൽ? അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, അവനെ കുടിപ്പിക്കൽ അല്ലാഹുവിന്റെ നിർബന്ധമായി പോയി. മിൻ സ്വദീദി ജഹന്നമാ നരകത്തിൽ ആ സ്വദീദ് എന്ന് പറയുന്ന പാനീയം അല്ലാഹുവിനെ കുടിപ്പിക്കൽ നിർബന്ധമായി പോയി. ഇതാണ് ആ പാനീയം. പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, അവനിങ്ങനെ വെള്ളത്തിന് വേണ്ടി നിലവിളിക്കും, മഹ്ശറിൽ കിടന്നിട്ട് വെള്ളത്തിന് വേണ്ടി നിലവിളിക്കും, ഖബറിൽ കിടന്നിട്ട് ആ നരകത്തിൽ കിടന്ന് വെള്ളത്തിന് വേണ്ടി കെഞ്ചും. ആ കെഞ്ചുമ്പോൾ ഖുർആൻ പറയട്ടെ, അള്ളാഹു
അല്ലാഹു തആല പറയുകയാണ്, അവൻ വൈ വൈ യസ്തഈസു, അവൻ എനിക്ക് വെള്ളം തരണേ, കുടിക്കാൻ വെള്ളം തരണേ, വല്ലാത്ത ദാഹം വരണു, വല്ലാത്ത ദാഹം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ നിലവിളിക്കുമ്പോൾ ഉരുകിയ ലോകം പോലെയുള്ള ചൂടുള്ള ഒരു വെള്ളം അവന് കുടിക്കാൻ കൊടുക്കുകയാണ്. ആ വെള്ളം കുടിക്കാൻ അവൻ എടുക്കുമ്പോൾ അവന്റെ അവന്റെ മുഖത്തിന്റെ തൊലികളെല്ലാം ഉരുകിപ്പോകുന്നു, അവന്റെ മുഖത്തിന്റെ മാംസങ്ങളെല്ലാം ഉരുകിപ്പോകുന്നു. അള്ളാഹു പറയുകയാണ്, എത്രയോ മോശമായ പാനീയം, എത്രയോ മോശമായ സ്ഥലമാണ് ആ സ്ഥലം, ആ സ്ഥലത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കല്ലേ. അള്ളാഹുവിന് സ്വദീദ് എന്ന് പറയുന്ന പാനി മോനെ കുടിക്കാൻ കൊടുക്കോ. മദ്യപാനികളെ, ദുനിയാവിലെ മദ്യം കുടിച്ചവരെ, അള്ളാഹു സ്വദീദ് എന്ന് പറയുന്ന പാനി മോനെ കുടിക്കാൻ കൊടുക്കുകയാണ്. പരിശുദ്ധ ഖുർആനിലൂടെ അവനിങ്ങനെ വെള്ളം ആവശ്യപ്പെടുകയാണ്, അള്ളാഹു തആല അവനെ കുടിക്കാൻ വെള്ളം കൊടുക്കുന്നു. ആ വെള്ളം എങ്ങനെ മോന്തി മോന്തി കുടിക്കും, യതജറഹു, അതങ്ങോട്ട് ഇറക്കാൻ കഴിയുന്നില്ല, അതങ്ങനെ അല്പാൽപമായി അവൻ കുടിച്ചിറക്കും. കുടിച്ചിറക്കാതിരിക്കാൻ കഴിയുമോ? മലക്കൾ ഇങ്ങനെ ഇരുമ്പിന്റെ ദണ്ഡുകളുമായി നിൽക്കുകയല്ലയോ. അവനെങ്ങനെ കുടിച്ചിറക്കുകയാണ്? കുടിച്ചിറക്കുമ്പോൾ അവൻ അനുഭവിക്കുന്ന വേദന എത്രയോ വലുതാണ്. അവൻ ചിന്തിച്ചു പോകുകയാണ്, വയർത്തീഹി മൗത്തുൻ മിങ്കുല്ലി മക്കാൻ, എന്നെ മരണം പിടികൂടുകയാണോ? നാല് ഭാഗത്തിലൂടെ മരണം എന്നെ പിടികൂടുകയാണോ? എങ്കിലെനിക്ക് സന്തോഷമായി, എനിക്കങ്ങ് മരിക്കാമല്ലോ, ഇതോടെ എനിക്ക് മരിക്കാമല്ലോ എന്നവൻ ചിന്തിച്ചു പോവുകയാണ്. അള്ളാഹു പറയുകയാണ്, ഉമാഹും ബിമയ്യിതീ, അവൻ മരിക്കുന്നില്ല, നീ മരിക്കുന്നില്ലടാ, നീ മരിക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്റെ വീടിനകത്തുള്ള വിറവുകെട്ടിന്റെ അടിയില് വല്ലാത്ത ദുർഗന്ധം വരുന്നു നീ എന്ന് പരിശോധിക്കുമ്പോ, പുഴുവരിച്ച് നിലയില് കിടക്കുന്ന എലികളെ കണ്ടിട്ടില്ലയോ? നാലും അഞ്ചും ദിവസമായിട്ട് മയ്യത്ത് കിട്ടാതെ ആറ്റിനകത്ത് മുങ്ങിപ്പോയിട്ട് അവസാനം എന്തെങ്കിലും വൃക്ഷങ്ങളിലോ ഏതെങ്കിലും കൊള്ളികളിലോ തടഞ്ഞിരുന്നിട്ട് കിട്ടുന്ന ആ ശവങ്ങൾ കണ്ടിട്ടില്ലയോ? ഫ്രീസറിനകത്ത് നീ മൂന്ന് ദിവസം വെച്ചിരിക്കോ, നീ ആ ഫ്രീസർ തുറന്നിട്ട് നീ നോക്കണേ. ഫ്രീസറിന്റെ മുകളിലൂടെ നിനക്ക് മൂക്ക് പൊത്താതെ പോലും നിനക്ക് നിൽക്കാൻ കഴിയില്ലല്ലോ, എന്തോര ദുർഗന്ധമാണ്. ഈ മനോഹരമായ ശരീരങ്ങളൊക്കെ അഴുകിപ്പോയാൽ, ചിരങ്ങ പിടിച്ചിട്ട് അതിനകത്ത് ചീഞ്ചലം വന്നു പോയാൽ, ഇതെങ്ങാണ് കുടിക്കേണ്ടി വന്നു പോയാൽ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അല്ല പറയുകയാണ്, ഇതവന് കുടിക്കാൻ കൊടുക്കുകയാണ്. വ്യഭിചാരികളായ സ്ത്രീ പുരുഷന്മാരുടെ ഗുഹ്യസ്ഥാനത്തിലൂടെ അള്ളാഹു ഒരു ചീഞ്ചനം പുറത്തേക്ക് കൊണ്ടുവരുന്നു. ആ ചീഞ്ചനത്തിന് ഒഴുക്കാൻ അള്ളാഹു ഒരു വലിയൊരു നദി തന്നെ നരകത്തിൽ സൃഷ്ടിക്കുന്നു എന്ന് ആരംഭിച്ചു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, വ്യഭിചാരികളായ സ്ത്രീ പുരുഷന്മാരുടെ ഗുഹ്യസ്ഥാനത്തിലൂടെ ഒഴുകി വരുന്ന ആ ചീഞ്ചനങ്ങൾ അവനെ കൊടുക്കുകയാണ്. കുടിക്കടാ കുടിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് അവന് കുടിക്കാൻ കൊടുക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ സ്വദീദ് എന്ന് പറയുന്ന പാനീയം അവൻ കുടിക്കുകയായി. അല്ലാഹു തആല പറയുകയാണ്, ഓ മലക്കുകളെ, ഹുദൂഹു, അവനെ പിടിക്കു മലക്കുകളെ, ഈ കള്ളുകുടിയനായ മനുഷ്യനെ പിടിക്കു മലക്കുകളെ, അവനാ നരകത്തിന്റെ മധ്യത്തിലുള്ള കുഴിയിലേക്ക് വലിച്ചെറിയൂ. മലക്കുകളെ പിടിക്കൂ, ഇലാ സവായിൽ ജഹീം, ആ നരകത്തിന്റെ മധ്യത്തിലേക്കുള്ള കുഴിയിലേക്ക് തള്ളിയിടുക. ഹുമ്മ സുബ്ബൂ ഫൗഖ റഅ്സീ മിൻ
عذاب الحميم എന്നിട്ട് അവന്റെ ശിരസിലേക്ക് ഹമീം എന്ന് പറയുന്ന പാനി ഒഴിച്ചു കൊടുക്കണേ. ഇത് കേൾക്കേണ്ട താമസം യുസബ്ബു മിൻ ഫൗഖി റൗസിഹിമുൽ ഹമീം മലക്കൾ ഇങ്ങനെ ഹമീം എന്ന് പറയുന്ന നദിയിൽ നിന്ന് പാനിയം കോരിയെടുക്കുകയായി. അത് കോരിയെടുത്തിട്ട് അവന്റെ ശിരസിലൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. നീ കള്ള് കുടിച്ചവനല്ലേ, നീ കള്ള് കുടിച്ചവനല്ലേ, നീ കുടിച്ചോടാ, നീ കള്ള് കുടിച്ചതിന്റെ പകരമായി നീ പാനീയത്തിൽ നീ കുടിച്ചോടാ എന്ന് പറഞ്ഞിട്ട് അവന്റെ ശിരസിലേ കൊഴിക്കുകയായി. യുസ്ഹറു മാഫി ബുതൂനിഹിം വൽ ജുരൂദ് അല്ല പറയുകയാണ്. അതങ്ങോട്ട് വീഴുമ്പോ സുബ്ഹാനല്ലാഹ് അവന്റെതാ ഉദരങ്ങളെല്ലാം ഉരുകിപ്പോയി, അവന്റെ ശരീരമെല്ലാം ഉരുകിപ്പോയി, അവന്റെ തൊലികളെല്ലാം ഉരുകിപ്പോയി, അവന്റെ ഉദരത്തിലുള്ള ആ കരളുകളും കൂമ്പുകളും കുടലുകളും എല്ലാം അടിച്ചടി ജ്യൂസാക്കി, എല്ലാം ഉരുകിപ്പോയി. അവന്റെ പിന്തോരത്തിലൂടെ പുറത്തേക്ക് പോകുകയാണ്. അവൻ കിടന്ന് നിലവിളിക്കുമ്പോൾ അള്ളാഹു പറയും, ഈ ചെയ്തതിന്റെ ഫലമായി പണ്ഡിതന്മാർ നിന്നോട് പറഞ്ഞപ്പോൾ അത് കളവാക്കി നടന്നതിന്റെ പകരമായി നിന്നോട് ഉപദേശകന്മാര് വന്നപ്പോൾ ആ ഉപദേശത്തെ മുഴുവനും ധിക്കരിച്ചുകൊണ്ട് കളവാക്കി നടന്നതിന്റെ ഫലമായി. വഖീല ലഹും ദൂഖൂ അനുഭവിക്കടാ അനുഭവിക്കോ അനുഭവിക്കടാ അനുഭവിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ അവിടെ അടിച്ചൊതുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദര, നിന്റെ തൊലികൾ അങ്ങോട്ട് ഉരിഞ്ഞു പോകുമ്പോൾ വീണ്ടും അല്ലാഹു തൊലി കൊടുക്കുകയാണ്, വീണ്ടും അല്ലാഹു തൊലി കൊടുക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് കൊടുക്കുന്നത്? ആ ശിക്ഷ അനുഭവിക്കാൻ വേണ്ടി, അള്ളാഹുവിന്റെ ആവർത്തിച്ച് ആവർത്തിച്ചുള്ള ശിക്ഷ അനുഭവിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവനിങ്ങനെ തൊലികള് മാറ്റി കൊടുക്കുന്നതെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ അരാജകത്വങ്ങള്, ഈ അധാർമികതകള് ഇന്ന് ഇന്ന് അധികരിച്ചു കൊണ്ടിരിക്കുന്നത് മദ്യം മുതൽ മുഖ്യമായ കാരണമാണ്. ഈ മദ്യത്തിൽ നിന്നും സമൂഹം രക്ഷപ്പെട്ടേ മതിയാകൂ. മദ്യം കുടിച്ചു കഴിഞ്ഞാൽ പിന്നുണ്ടാകുന്ന ജീർണത, മദ്യം കുടിച്ചാൽ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് വ്യഭിചാരം. മദ്യം കുടിക്കോ, അവന് വ്യഭിചരിച്ച മതിയാകും. കഴവാസ പാടുന്ന കേട്ടിട്ടില്ലേ, മദ്യം സുഹൃത്തേ ഉപമയിൽ ഒരു മീഡിയ, അതുപോലെ വ്യഭിചാരമോ ഒരു തീപ്പട്ടിയ. മദ്യം കുടിച്ചാൽ അതിന്റെ ഉപമ ഒരു ബീഡി പോലെയാണ്. ബീഡി കിട്ടിയ ആൾ അടുത്ത തിരക്കണം എന്താണ്? ഞാനൊരു ബീഡി നിങ്ങൾക്ക് തന്നാ നിങ്ങൾ ഉടനെ അടുത്ത തീപ്പട്ടി ഉണ്ടാകും അല്ലേ? അല്ലേ, എനിക്ക് കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ചെവി വെച്ചോണ്ട് നടക്കാനാണോ? അത് വലിക്കാൻ തീപ്പെട്ടി. അതേപോലെയാണ് മദ്യം കുടിച്ചാൽ, മദ്യം അങ്ങ് കുടിച്ചു പോയാൽ, മദ്യം സുഹൃത്തെ ഉപമയിൽ ഒരു ബീഡിയ, അതുപോലെ വ്യഭിചാരത്തിനോ തീപ്പെട്ടിയ. മദ്യപിച്ചു കഴിഞ്ഞാൽ ഉടനെ വ്യഭിചരിക്കാൻ തോന്നി, അവന്റെ ശരീരത്തിൽ ആ ഒരു ഹോർമോൺ അധികരിച്ചു വരും, വ്യഭിചാരത്തിൽ കടന്നു ചെല്ലും. അവിടെ പെങ്ങളൊന്നും നോക്കില്ല, മാതാവെന്ന് നോക്കില്ല, മക്കളൊന്നും നോക്കില്ല, അയൽവാസിയെ നോക്കില്ല, ആരെന്ന് നോക്കില്ല. അവിടെ തന്റെ കാമ പൂർത്തീകരണം നടത്താൻ താൻ അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങും. ആ ഹോർമോൺ അവന്റെ മധ്യത്തിലൂടെ, അവന്റെ ശരീരത്തിലേക്ക് രക്തത്തിലൂടെ തളച്ചു കയറി അധികരിച്ചു കൊണ്ടേ. റസൂലുള്ളാഹി തങ്ങളെ പറഞ്ഞു, ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിനുൻ. ഒരാളെ വ്യഭിചരിക്കുമ്പോൾ അവൻ മുസ്ലിമായി വ്യഭിചരിക്കുകയില്ല. അവൻ വ്യഭിചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തങ്ങാണം മരിച്ചു പോയാല് അവൻ കാഫിറാണ്, അവൻ കാഫിറാണ്, അവൻ കാഫിറായി ചത്തുപോകുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരി, നാളെ മഹ്ശറിൽ ഞങ്ങൾ വരുമ്പോൾ അല്ലാഹു തആല വ്യഭിചാരികളായ ആളുകളുടെ ഗുഹ്യസ്ഥാനത്ത് മാംസത്തിനാലുള്ള കയറ് കൊണ്ട് വരിഞ്ഞു കെട്ടുകയാണ്. കയറ് കൊണ്ട് വരിഞ്ഞു കെട്ടിയിട്ട് മലക്കൾ ഇരുമ്പ് ദണ്ട് കൊണ്ടടിക്കുകയാണ്. ഇരുമ്പ് ദണ്ടുകൾ കൊണ്ടടിക്കുമ്പോൾ അവൻ വേദന കൊണ്ട് പുളയുകയാണ്. വേദന കൊണ്ട് പിളയുന്ന പിടയുന്ന സന്ദർഭത്തില്, നിലവിളിക്കുന്ന സന്ദർഭത്തില് മലക്കൾ അവനോട് ചോദിക്കുകയാണ്, ഐന കാന ഹാദ സൗത്ത് വന്ത തൽഹകു വതഫ്രഹു.
وتمرهه ولا تراقب الله أين كان هذا الصوت يبدو نرى يبدو شبدم منذ نيام نبي جريتشا أم نيشريتشا دللي أم نيشبدم برتك ونللو أم نيشريتشا دللي أم نيشندوشيتشا دللي أم نيا بنماي سانغميتشا بول أم نيا بريشنماي سلبيتشا بول أم نيندشري للي برتو منذ أم ننك لجوا ونللو أم ننك سانغرام ونللو أين كان هذا الصوت يبدو നടായി ശബ്ദ ഇപ്പോഴ എവിടെ നടായി ശബ്ദ അതുകൊണ്ട് മിണ്ടല്ലട മിണ്ടി പോകല്ലെന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ ഗുഹ്യ സ്ഥാനത്തിലേക്ക് ഇരുമ്പ് തണ്ടകൾ കൊണ്ട് മലക്കൊള്ളടിക്കുന്നതാണ് പരിശുദ്ധ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് എന്റെ പ്രിയമുള്ളവരെ കള്ളം പറഞ്ഞ് ശീലിച്ചു പോയ സഹോദര കള്ളം പറഞ്ഞ് ശീലിച്ചു പോയ സഹോദരി നമ്മുടെ നാവുകളെല്ലാം തോന്നുന്ന നിലയിൽ കറങ്ങുന്നതാണ് ഏത് ഭാഗത്ത് കറക്കണമെന്നവർ തീരുമാനിച്ചാൽ ആ ഭാഗത്തേക്ക് കറങ്ങുന്ന നാവുകളാണ് നമ്മുടെ നാവുകൾ അള്ളാഹുന്റെ അടുക്കല കള്ളം പറയാൻ കഴിയുമോ അള്ളാഹുന്റെ അടുക്കല കള്ളം പറയാൻ കഴിയുമോ ഒരിക്കലും കള്ളം പറയാൻ കഴിയില്ല കള്ളം പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് കരുതിയാൽ ഏറ്റവും വലിയ അഭിഭാഷകനാരാണ് ഏറ്റവും നല്ല നുണ പറയാൻ പഠിച്ചവനാണ് പക്ഷേ പടച്ച തമ്പുരാനിന്റെ മുന്നിൽ നിന്റെ അഭിഭാഷക കള്ളം പറയാൻ കഴിയില്ല സൂറത്ത് യാസീൻ ഓതുന്നതല്ലേ അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതശ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂ നിന്റെ കള്ളം പറഞ്ഞ് ശീലിച്ച നാവുകളെ അല്ലാഹു സീലി വെക്കോ നിന്റെ കൈകളെ കൊണ്ട് അല്ലാഹു സംസാരിപ്പിക്കോ കാലുകളെ കൊണ്ട് അല്ലാഹു സംസാരിപ്പിക്കോ നിന്റെ ഗുഹ്യ സ്ഥാനം വിളിച്ചു പറയും അല്ലാ ഞാൻ വിഭജരിച്ചു അല്ലാഹ ഞാൻ എന്റെ ഭർത്താവിന്റെ സാന്നിധ്യത്തില് എന്റെ മാതാവിന്റെ സാന്നിധ്യത്തില് എന്റെ ഭാര്യയുടെ സാന്നിധ്യത്തില് ഞാൻ വിഭജരിച്ചു പോയി റബ്ബേ ഞാൻ വിഭജരിച്ചു എന്ന് ഗുഹ്യ സ്ഥാനം വിളിച്ചു പറയുമ്പോൾ കൈകള് സാക്ഷി നിൽക്കുമ്പോൾ കാലുകള് സാക്ഷി നിൽക്കുമ്പോൾ പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദര എന്ത് വിലപ്പെട്ട സമയം എന്തെല്ലാം പ്രലോഭനങ്ങൾ ഉണ്ടായാലും എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായാലും എന്തെല്ലാം ധീഷ്ണമായ അവസ്ഥ സംജാതമായാലോ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയാലോ നിന്റെ റബ്ബിനെ പേടിച്ചിട്ട് നിന്റെ റബ്ബിനെ പേടിച്ചിട്ട് അല്ലാഹനെ ഭയപ്പെട്ടിട്ട് ആ ഒരവസ്ഥയിൽ നിന്ന് മാറിപ്പോകണേ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പ്രജകളുടെ ക്ഷേമം അന്വേഷിച്ച് ഇങ്ങനെ നടന്നു പോകുകയാണ് പ്രജകളുടെ ക്ഷേമം അന്വേഷിച്ച് നടന്നു പോകുമ്പോൾ ഒരു വിലാപഗാനം മഹാനായ ഉമർ ഫാറൂഖിന്റെ ശ്രവണ പുടങ്ങളിലേക്ക് വന്ന് അരയടിക്കുകയാണ് ഉമർ അവിടെ നിന്നുകൊണ്ട് കേൾക്കുകയാണ് പാതിരാത്രി ആരുമില്ല ഉമർ ഫാറൂഖ് ആ വീടിന്റെ മുറ്റത്ത് നിന്നുകൊണ്ട് കേൾക്കുകയാണ് എന്താണ് ആ കോകിലനാഥമെന്നറിയണ്ടേ ഈ രാത്രി എത്രയോ നീണ്ടതാണ് ഈ രാത്രി എത്രയോ ഇരുളുമുറ്റിയതാണ് ഈ ഇരുളുമുറ്റിയ രാത്രിയിൽ ആകാശത്ത് നക്ഷത്രങ്ങളുടെ പ്രത്യക്ഷമില്ലാത്തത് കൊണ്ടോ ഈ ആകാശം മാത്രമല്ല ഭൂമിയും ഇപ്പോൾ ഇരുളിന്റെ ചുരുളിലാണ് ഈ പ്രപഞ്ചം മുഴുവനും ഇരുളുമുറ്റി നിൽക്കുക അതുപോലെ അതുപോലെ ആകാശഭൂമിയും ഇരുളുമുറ്റി നിൽക്കുന്നത് പോലെ എന്റെ ഹൃദയം ഇപ്പോൾ ഇരുളിന്റെ ചുരുളിലാണ് കാരണം എത്രയോ നാളായി എനിക്കൊരു പുരുഷ സാമീപ്യം സംജാതമായിട്ടോ എന്റെ ഭർത്താവ് വരാനുള്ള ആ താമസമുണ്ടല്ലോ കാലതാമസമുണ്ടല്ലോ എന്റെ ഹൃദയത്തെ ഇരുൾ നിറച്ചിരിക്കുകയാണ് ഈ സന്ദർഭത്തില് ഒരു പുരുഷ സാമീപ്യം എനിക്ക് സംജാതമായ ഈ ഇരുളിന്റെ മറവിൽ ഒരു പുരുഷനുമായി
പ്രേമ സല്ലാപത്തിൽ ഏർപ്പെടാൻ എനിക്ക് സാഹചര്യമുണ്ടായാല് ഈരുളമുറ്റിയ പ്രപഞ്ചത്തില് ആകാശലോകത്ത് നക്ഷത്രങ്ങളുടെ പ്രത്യക്ഷം പെട്ടെന്നുണ്ടാകുമ്പോൾ ഈ ആകാശത്തിനും ഭൂമിക്കും എത്ര മനോഹരതയാണുണ്ടാകുക. അതുപോലെ എന്റെ ഹൃദയത്തിനും സന്തോഷമുണ്ടായനേ. യുസിറു ബീ മങ്കാന യൽഹു ബിഖുർബീ ലതീഫുൽ ഖസാലത തുബീ യാ ഖാരിബു എന്റെ